ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവാനെ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ എല്ലാരും ഗംഭീരായിട്ട് പാരായണം 700 ശ്ലോകവും പാരായണം ചെയ്ത് സമർപ്പിച്ചു. ഭഗവാന് സന്തോഷായിട്ടുണ്ടാവും. ഹരേ കൃഷ്ണ. ഇനി എല്ലാ ഏകാദശി നിങ്ങൾ എന്നാലും ഇത്രയല്ലേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും എല്ലാം ഫുള്ള് ചൊല്ലാൻ സാധിച്ചില്ലേ എല്ലാരും കൂടെ? നന്നായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 13-ാം അധ്യായല്ലേ നോക്കിക്കൊണ്ടിരിക്കണേ? അതില് എത്ര ശ്ലോകാണ് കഴിഞ്ഞത്? 18 ഇനി ചെയ്യണം. 17-ാം അധ്യായത്തില് ഭഗവാൻ 17 കഴിഞ്ഞു. 18. ഭഗവാൻ അവിഭാജ്യനാണ്, ഏകനായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു അല്ലേ? അപ്പോ എല്ലാം ഭഗവാനാണ് ചെയ്യുന്നത് ഇവിടെ. പ്രഭവം പ്രളയം എല്ലാം അല്ലേ, എല്ലാ ഭൂതജാലത്തിനെ നിലനിർത്തുന്നത് അല്ലേ, സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം ഭഗവാന്റെ കൺട്രോളിലാണ് നടക്കുന്നത് എന്ന് പറഞ്ഞു. ഒരു ഏകദേശ ധാരണയൊക്കെ തന്നു നമുക്ക്. അപ്പോ ഈശ്വരനാണ് നമ്മുടെയും ഉള്ളില്, എല്ലാവരുടെയും ഉള്ളിലുണ്ട് ഉള്ളത് എന്നറിയുന്നതാണ് ജ്ഞാനം. അത് അനുഭവവേദ്യമാവണം നമുക്ക് അല്ലെ. ഭഗവാൻ ഉണ്ട് എൻ്റെ കൂടെ എന്നുള്ള അതാണ് ജ്ഞേയം എന്നുള്ളത്, വിജ്ഞാനമായിട്ട് മാറുന്നത്. അറിവ് അനുഭവത്തിൽ വരിക എന്ന് പറയും. അപ്പൊ അങ്ങനെ അറിഞ്ഞവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനാവില്ല. ഇപ്പൊ ഭഗവാനെ സാക്ഷാത്കരിച്ച ഒരാൾക്ക് അത് എങ്ങനെയാണ് എന്ന് അങ്ങനെ പറഞ്ഞു കൊടുത്ത് ഫലിപ്പിക്കാൻ സാധിക്കില്ല. സ്വയം അനുഭവിച്ചറിയണം അതിൻ്റെ ആ പരമാനന്ദം, അതിൻ്റെ അനുഭൂതി എന്നാണ്. അപ്പോൾ എങ്ങനെ ആ ക്ഷേത്രജ്ഞനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതാണ് 18-ാമത്തെ ശ്ലോകം പറയുന്നത്. പോകാം നമുക്ക് അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. 18. ജ്യോതിഷാമഭിതജ്യോതിസ്തമസ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസ്സിനെ അതിക്രമിച്ചു നിൽക്കുന്നതും
അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. പറയാണ്, സർവജ്യോതിസുകളുടെയും സ്രോതസ് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അവ്യക്തമാണ് എന്ന് പറയും. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കാണാത്തത്, അല്ലെ? പ്രപഞ്ചവ്യാപ്തമായിട്ടാണ് ഭഗവാൻ ഉള്ളത്. അപ്പൊ നമുക്ക് എവിടെയാണ് ആ കൃത്യമായിട്ട് ഒരു രൂപം കാണുന്നില്ല, അല്ലെ? അവ്യക്തത, അതാ പറയണേ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും എല്ലാം ഭഗവാനാണ്. മാത്രല്ല സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷൻ തന്നെയാണ്. മുമ്പ് പറഞ്ഞ തന്നെ ഒന്നും കൂടെ പറയാണ്. അപ്പോ ഞാൻ എന്നുള്ള യഥാർത്ഥ സ്വത്വത്തിന് മരണമില്ല. അതാണ് 80 വയസ്സായാലും പറയുമല്ലേ, ചെറുപ്പക്കാരുടെ പോലെ സംസാരിക്കും. ഞാൻ ഇപ്പോഴൊന്നും മരിക്കില്ല എന്നൊരു വിശ്വാസം എല്ലാ പേർക്കും ഉണ്ടാവും. കാരണം എന്താ? ആത്മാവിന് മരണമില്ല, അല്ലെ? ശരീരം ഇങ്ങനെ പ്രായമൊക്കെ ആവുണ്ടാവും. പക്ഷെ അത് നമ്മൾ അംഗീകരിക്കാൻ തയ്യാറല്ല. അപ്പൊ ഗാഠനിദ്ര നമുക്ക് ഉണ്ടാവണ്ടേ, അല്ലെ? സുഖാണ്, അല്ലെ? ഒരു ചിന്തയില്ലാണ്ട് സുഖമായിട്ട് ഉറങ്ങി എന്ന് പറയും. അത്ര സുഖം വേറെ ഒരു കാര്യത്തിലും നമുക്ക് ഉണ്ടാവാറില്ല, അല്ലെ? ഇപ്പൊ ഗാഠനിദ്രയിൽ നിന്ന് ഉണരുമ്പോ നമ്മൾ ചിന്തിക്കുകയാണ്, ഞാൻ എവിടെയായിരുന്നു ഇപ്പൊ, അല്ലെ? മനസ്സിലെ ചിന്തകളൊക്കെ എവിടെ പോയി? പക്ഷേ ഉണരുമ്പോഴോ വീണ്ടും ഈ ചിന്തകളൊക്കെ 100 കൂട്ടം ചിന്തകൾ വരാൻ തുടങ്ങും, അല്ലെ? പക്ഷെ ആ മനസ്സിന്റെ സമനില കൈവരിക്കാൻ പറ്റിയവർക്ക് ചിന്തകൾക്കൊക്കെ കടിഞ്ഞാണിടാൻ പറ്റും. അപ്പോൾ അവർക്ക് നമ്മളുടെ ആ ഗാഠനിദ്രയിൽ അനുഭവിച്ച ആ സുഖം ഉണ്ടല്ലോ, അത് അവർക്ക് എല്ലായ്പ്പോഴും ആ ആനന്ദം അവർക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഭഗവാൻ പറയണില്ല, എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നു. ഭഗവത് ധാമത്തിലേക്ക് പോകേണ്ടതിന് എന്തൊക്കെ നിങ്ങൾ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ, അതെല്ലാം ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ നിർബന്ധിക്കണില്ല, ഭഗവാന് നിർബന്ധമില്ല. ഇപ്പൊ പറയാണ്, ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് ഇപ്പൊ പറയാണ്, നമ്മളിപ്പോ മക്കള് പഠിപ്പില് അവരുടെ ഇഷ്ടത്തിന് വിടുക, അല്ലെ? അതാണ് ഒരു നല്ല അച്ഛൻ അല്ലെങ്കിൽ പാരൻസ് ചെയ്യുക. അല്ലെങ്കിൽ നീ ഡോക്ടർ തന്നെ ആവണം, നീ എഞ്ചിനീയർ ആവണം, അങ്ങനെ പറയില്ല. എല്ലാ കരിയറിനെ കുറിച്ച് കുട്ടികൾക്ക് വിവരിച്ചു കൊടുക്കും, അല്ലെ? പറഞ്ഞു കൊടുക്കും. ഇനി മോൻ എന്താണോ ഇഷ്ടമുള്ളത്, മോൾക്ക് എന്താണോ ഇഷ്ടമുള്ളത്, അത് തിരഞ്ഞെടുത്ത് പഠിച്ചോളൂ എന്ന് പറയും, അല്ലെ? ഒരു വത്സല പിതാവ് അങ്ങനെയാ ചെയ്യാ. ഇപ്പോ ഭഗവാനും അതുപോലെയാണ്. ഈ ധാമത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെയാണ്, വന്നോളൂ, എനിക്ക് നിർബന്ധമൊന്നുമില്ല, അങ്ങനെയാണ് ഭഗവാൻ പറയുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പോ 19ാമത്തെ ശ്ലോകത്തിൽ പറയാ, പരമപുരുഷനായ ഭഗവാൻ പരമാത്മാവ് പ്രഭുവാണ്, സർവജീവികളുടെയും യജമാനനാണ്. നമുക്കറിയാം, അല്ലെ? ഭഗവാൻ യജമാനനാ, നമ്മളോ സെർവന്റാ, അല്ലെ? തന്മൂലം അവരുടെ എല്ലാം ആത്യന്തിക ആശ്രയവുമാണ്. എല്ലാ ജീവാത്മാക്കൾക്കും ആശ്രയം ഒന്നേ ഉള്ളൂ, അല്ലേ? ഭഗവാൻ. അങ്ങനെ പരമാത്മാവും ജീവാത്മാവും എക്കാലത്തും വ്യത്യസ്തങ്ങളാണെന്ന സത്യം അനിഷേധ്യമായി തീരുന്നു. ഒന്നാവാൻ പറ്റില്ല, നമുക്ക് ഭഗവാന് തുല്യനാവാനൊന്നും നമുക്ക് പറ്റില്ല, സമനാവാൻ സാധിക്കില്ല, അല്ലെ? ഭഗവാൻ എപ്പോഴും മാസ്റ്ററാണ്, നമ്മളോ സെർവന്റ് ആണ്. നമ്മൾ ഭഗവാന്റെ ദാസരാണ്. അത് നമ്മൾ ആ മൂലസ്വരൂപം എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ക്ഷേത്രം, ജ്ഞാനം, ജ്ഞേയം എല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്നിവിടെ പറയാണ് 19ാമത്തെ ശ്ലോകം. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസത മദ്ഭക്തേതദ്വിജ്ഞായ മദ്ഭാവായോപപദ്യതേ. കർമ്മക്ഷേത്രം നമുക്കറിയാം, ശരീരമാണ്. ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അല്ലെ? അർജുനൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ഭഗവാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പൊ അതൊക്കെ നമ്മൾ നല്ലതായി മനസ്സിലാക്കണം. എന്താണ് ജ്ഞാനം, എന്താണ് അറിയേണ്ടത്, ജ്ഞേയം അറിയേണ്ടത്, അല്ലെ? അതുപോലെ കർമ്മക്ഷേത്രം, അതിനെക്കുറിച്ച് അറിയാം. അതൊക്കെ സംക്ഷിപ്തം ചുരുക്കിയിട്ടാ ഭഗവാൻ പറഞ്ഞത്. ഇപ്പൊ ഭക്തന്മാർക്ക് ഈ വിഷയങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്ന് പറയാണ്. ഇപ്പൊ ഈശ്വരനെ അറിയാൻ നമ്മൾ ശ്രമിക്കണം, അല്ലെ? അതിനായിട്ട് നമ്മൾ എന്തു വേണം? ഈ ഭൗതിക ആസക്തികളെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കണം.
ആ പരമസത്യത്തെ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം, അല്ലേ? ഭഗവാൻ എന്നുള്ള ആ സത്യത്തെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഉൾക്കൊള്ളണം നമ്മള്. ഒട്ടും സംശയമേ പാടില്ല. പല പേർക്ക് സംശയാത്മാ വിനശ്യതി എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ പരമസത്യം, ആ സർവോത്കൃഷ്ടമായിട്ടുള്ള ആ പരമോന്നത സ്റ്റാറ്റസിൽ ഇരിക്കണ ആ ഭഗവാൻ, അല്ലെ? സർവജ്ഞനായിട്ടുള്ള സർവലോക മഹേശ്വരനായിട്ടുള്ള ആ ഭഗവാൻ എന്നുള്ള ആ പരമസത്യം, അത് മാത്രം, ഒന്ന് മാത്രമേ സത്യമുള്ളൂ. ആ സത്യത്തെ ഉൾക്കൊണ്ടിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കണം. അങ്ങനെ ക്രമേണ നമുക്ക് ഭഗവാനെ അനുഭവിച്ച് ഭഗവാനിൽ ലയിക്കാനാവും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പോ ശരീരം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഭഗവാൻ ചുരുക്കി പ്രതിപാദിച്ചുവല്ലോ. 3 വിഷയങ്ങളുടെ സങ്കലനമാണ് ഈ ജ്ഞാനം. അറിയുന്നവൻ, അറിയേണ്ടത്, അറിവിന്റെ പ്രക്രിയ എന്നിങ്ങനെ 3 ഘടകങ്ങളുടെ സങ്കലനം. ഇവ 3ഉം ചേരുമ്പോൾ വിജ്ഞാനം അഥവാ ജ്ഞാനശാസ്ത്രമാകുന്നു. പരിപൂർണമായ ജ്ഞാനം ഗ്രാഹ്യമാകുന്നത് വിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമാണ്. അപ്പോ ക്ഷേത്രജ്ഞൻ എന്ന ചൈതന്യം അതാണ് സ്ഥിരമായിട്ടുള്ളത്. ശരീരം സ്ഥിരമായതല്ല, നശ്വരമാണ്, അല്ലെ? അപ്പോ ഈ എന്താ പറയണേ, ഈ 3, ശരീരം, ജ്ഞാനം, ജ്ഞേയം, അറിയേണ്ടത്, ജ്ഞേയം എന്ന് പറഞ്ഞ, അപ്പൊ അതിനെ 3നെ കുറിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു തന്നു. ഈ 3 വിഷയങ്ങളുടെ സങ്കലനത്തെ ജ്ഞാനം എന്ന് പൊതുവെ പറയാം. ഈ പിന്നെ 3 ഘടകങ്ങള്, അറിവിന്റെ പ്രക്രിയ, അതും കൂടും അതില്. അത് കൂടിയിട്ടാണ് ഈ സങ്കലനം. ഇത് 3ഉം ചേരുമ്പോൾ എന്താവും? അനുഭവജ്ഞാനമാവും, അല്ലെ? വിജ്ഞാനമാവും. അത് ജ്ഞാനശാസ്ത്രം എന്ന് പറയും. അങ്ങനെ പരിപൂർണ ആ ജ്ഞാനം ഗ്രഹിക്കാൻ ഭഗവാൻ പറഞ്ഞൊക്കെ തന്നു. പക്ഷെ അത് ഗ്രഹിക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തർക്ക് മാത്രമേ സാധിക്കുള്ളൂ, അല്ലെ? ഭക്തി ഉണ്ടാവണം, ഭഗവാനിൽ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ഭഗവാനില് പൂർണ്ണ വിശ്വാസം ഉണ്ടാവണം. ഭഗവാന്റെ വാക്കുകളില്, ഭഗവാനില് ഒക്കെ വിശ്വാസം ഉള്ളവർക്കാണ് ഇത് കേട്ടാലും, ഭഗവാൻ പറഞ്ഞു തന്നത് കേട്ടാൽ പോലും ശരിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പോ അതാ പറയുന്നത്. ഈ നമ്മള് സാമാന്യ ജനങ്ങൾ എന്താ വിചാരിക്കുക? നമ്മളിപ്പോ ഇവിടെ കാണുന്നതൊക്കെയാണ്, അല്ലെ, സ്ഥിരതയുള്ളത് എന്നാണ് കണക്കാക്കുക. ഇപ്പൊ ആളുകളുണ്ട്, അല്ലെ, 100 വർഷം കൂടി വന്നാൽ ജീവിക്കും ഒരാള്. പക്ഷെ ഇതെന്റെ സ്ഥിരതയാണ്, സ്ഥിര വാസസ്ഥാനമാണ്, സ്ഥിരതയുള്ള ഒരു രൂപം, ഒരു ശരീരമാണ് എന്നൊക്കെ കരുതാനാണ് എല്ലാവർക്കും ഇഷ്ടം, അല്ലെ? സാമാന്യ ജനങ്ങൾ അങ്ങനെ കരുതുള്ളൂ. മരണം മറ്റുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിലും എനിക്കുണ്ടാവില്ല എന്ന് വിശ്വസിച്ച് അങ്ങനെ, അല്ലെ, നടക്കും. ഓ ഭഗവാൻ ആ പ്രകൃതി പുരുഷനിൽ ലയിച്ചിരിക്കുമ്പോഴാണ് ഈ പ്രളയം എന്ന് പറയണത്. അതിങ്ങനെ ചലിച്ചു വരുമ്പോൾ അത് സൃഷ്ടിയാവണം. ഇപ്പൊ തിരമാല, അതിന്റെ സ്വഭാവത്താലെ തിരമാല എന്ന് പറയപ്പെടണു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും അതെന്താണ്? കടല് തന്നെയാണ്. അതുപോലെ നമ്മളുടെ ആ ജീവാത്മാവുണ്ടല്ലോ, അത് ഈ തിരമാല പോലെയാണ്. സമുദ്രം എന്ന് ഭഗവാന്റെ പോലെയാണ്. ഇപ്പൊ ആ തിരമാല അതിന്റെ സ്വഭാവത്താൽ മാത്രമാണ്, അല്ലെ, തിരമാല എന്നറിയപ്പെടുന്നത്. ഭഗവാന്റേതായ സകല ഗുണങ്ങളും നമ്മളിലുണ്ട്, അല്ലെ? ആ ഭഗവത് അംശമായിട്ടുള്ള ആ ജീവാത്മാവിലും ഭഗവാന്റേതായ എല്ലാ ഗുണങ്ങളും ഉണ്ട്. ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, അല്ലെ? ക്വാളിറ്റി സെയിം ആണ്. അപ്പോ കടല് പോലെ ഭഗവാനുണ്ട്. തിരമാല എന്നുള്ള പ്രത്യേക പേരില് ജീവാത്മാവ് പ്രത്യേക പേരില് നമ്മളൊക്കെ അറിയപ്പെടുന്നു, അല്ലെ? അപ്പോ ഈ പ്രകൃതി പുരുഷൻ എന്നുണ്ട്. ഈ പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൗതിക പ്രകൃതി തന്നെ. പുരുഷൻ എന്ന് പറഞ്ഞാല് ഭഗവാൻ തന്നെ, ആ പരമനിരപേക്ഷ തത്വം തന്നെയാണ്. ഒരേ ഒരു പുരുഷനേ ഉള്ളൂ, അല്ലെ, ഉത്തമ പുരുഷനായിട്ട്. ബാക്കി ഇവിടെ കാണുന്നതൊക്കെ നമ്മളിപ്പോ പുരുഷൻ എന്നൊക്കെ പറയൂ, അല്ലെ? ആണുങ്ങള് പുരുഷൻ എന്നൊക്കെ പറയും. പക്ഷെ സത്യത്തില് ഒരേ ഒരു പുരുഷനേ ഉള്ളൂ ഇവിടെ, ആകെ ഭഗവാൻ മാത്രാണ്. അപ്പൊ ആ പ്രകൃതി പുരുഷനിൽ ലയിച്ചിരിക്കുമ്പോഴാണ് അത് പ്രളയം എന്ന് പറയുന്നത്. അതിങ്ങനെ ചലിച്ചു വരുമ്പോഴത് സൃഷ്ടിയായിട്ട് മാറുകയാണ് ചെയ്യണത്. അപ്പൊ പുരുഷന്റെ ഈ ശക്തി സ്വരൂപയായിട്ടുള്ള ആ പ്രകൃതി അതും അനാദിയാണ്. അതൊക്കെയാണ് ഭഗവാൻ ഇനി വരുന്ന ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ.
ഇപ്പൊ ചോദ്യങ്ങൾക്ക് 1-2 ചോദ്യങ്ങൾക്ക് ഭഗവാൻ ഉത്തരം നൽകാണ്. പ്രകൃതി പുരുഷൻ, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെക്കുറിച്ച്. 20ാമത്തെ ശ്ലോകം. പ്രകൃതിം പുരുഷം ചൈവ വിദ്യനാദി ഉഭാവപി വികാരാംശ്ച ഗുണാംശ്ചൈവ വിധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഈ ഭൗതിക പ്രകൃതി അനാദിയാണത്രേ, ആദിയില്ല. അത് എപ്പോഴാ ഉണ്ടായെന്ന് അറിയണില്ല. ജീവജാലങ്ങളും അനാദികളാണ് എന്നാ പറയണേ. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് എല്ലാം ജീവജാലങ്ങളും അതുപോലെ വിഭിന്ന രൂപങ്ങളും അതുപോലെ ത്രിഗുണങ്ങളും ഒക്കെ. ത്രിഗുണങ്ങൾ ഭൗതിക പ്രകൃതിയോടുള്ള അറ്റാച്ച്ഡ് ആവുമ്പോഴാണ് ഈ ജീവാത്മാവ് ത്രിഗുണങ്ങളാലെ അധീനരാവുന്നത് എന്നൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചു. അപ്പോ അതൊക്കെ എവിടുന്നാണ് ഉണ്ടാവുന്നത്? ഭൗതിക പ്രകൃതിയിൽ നിന്ന് തന്നെയാണ് എന്ന് പറയാണ്. ഇപ്പൊ പുരുഷന്റെ ശക്തി സ്വരൂപയായിട്ടുള്ള പ്രകൃതി അനാദിയാണ് എന്ന് പറയാണ്. പ്രപഞ്ച ശക്തിക്ക് ആധാരമായ ശക്തി ഉണ്ടെന്നതിലേക്ക് നമുക്ക് ശ്രദ്ധയുണ്ടാവണം. അതാണ് ജ്ഞാനം എന്ന് പറയണത്. ഇപ്പൊ ഈ പ്രപഞ്ച ശക്തി എന്ന് പറഞ്ഞ അതിനാധാരമായിട്ടുള്ള ശക്തി ഏതാ? ഭഗവാന്റെ ശക്തി തന്നെ അല്ലെ, ഭഗവാൻ തന്നെ. അപ്പൊ അതിലേക്കാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധ ഉണ്ടാവേണ്ടത്. ആ പരമാത്മാവിലേക്കാണ് കൂടുതൽ ശ്രദ്ധ. അതാണ് ജ്ഞാനം എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിൽ കുടികൊണ്ട് ശാരീരിക പ്രവർത്തനങ്ങളെ അനുഭവിക്കുന്ന വ്യക്തിഗത ജീവാത്മാവ് അഥവാ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ്. മറ്റൊരു ക്ഷേത്രജ്ഞൻ പരമാത്മാവും. പരംപുരുഷനായ ഭഗവാന്റെ 2 വിധം പ്രത്യക്ഷ ഭാവങ്ങളാണ് ഇവയെന്ന് ഓർക്കണം. ജീവാത്മാവ് ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ പെടുമ്പോൾ പരമാത്മാവ് സ്വവിസ്തരണത്തിന്റെ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. ഇപ്പോ ഇവിടെ എന്താ പറയാ, ഭൗതിക പ്രകൃതിയില് ഉള്ളതാണ് അല്ലെ ഈ എന്താ പറയുന്നത്, ശാരീരിക പ്രവർത്തനങ്ങളെ അനുഭവിക്കുന്ന വ്യക്തിഗത ജീവാത്മാവ്. രണ്ട് ക്ഷേത്രജ്ഞനുണ്ട് എന്ന് മുമ്പ് പറഞ്ഞു. ഏതാണ് ഇത്? വ്യക്തിഗത ക്ഷേത്രജ്ഞനുണ്ട്, പിന്നെയോ പരമാത്മാവ് സർവക്ഷേത്രജ്ഞനായിട്ട് എല്ലാവരിലും ഉണ്ട് അല്ലെ. വ്യക്തിഗത ക്ഷേത്രജ്ഞനുണ്ട് ഓരോരോ ജീവാത്മാവായിട്ട്. അതല്ലാതെ സർവക്ഷേത്രജ്ഞനായിട്ട് പരമാത്മാവ് എല്ലാത്തിലും അല്ലെ. ഒരു പൂർണ്ണത്തിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ എടുത്താലും അത് പൂർണ്ണമായി തന്നെ നിലകൊള്ളും നമ്മൾ പഠിച്ചു അല്ലെ. ഈ ഈശോപനിഷത്തിലെ ധ്യാന മന്ത്രം അല്ലെ, പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. അവശേഷിക്കുന്നത് സമ്പൂർണനായിട്ടുള്ള ആ ഭഗവാൻ തന്നെ അവശേഷിക്കും. അതല്ലാതെ മറ്റുള്ളവര് കരുതുന്ന പോലെ പരമാത്മാവ് എല്ലാവരിലും ഉണ്ട് എന്ന് പറഞ്ഞ ആ പരമാത്മാവിനെ ഇങ്ങനെ തുണ്ടുകളാക്കിയിട്ട് അങ്ങനെയല്ല അത് വരുന്നത്. ആ ഭഗവാൻ അതീന്ദ്രിയനായിട്ടുള്ള ആ ഭഗവാനിൽ നിന്ന് എത്ര പരിപൂർണങ്ങൾ വന്നാലും പിന്നെയും അവിടെ അവശേഷിക്കുന്നത് സമ്പൂർണനായിട്ടുള്ള നിലയിൽ തന്നെയാണ് അവിടെ അവശേഷിക്കുന്നത്. അത് അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഇവിടെ എന്താ പറഞ്ഞേക്കണത്? വ്യക്തിഗത ജീവാത്മാവ് അതും പുരുഷൻ തന്നെയാണ്, ക്ഷേത്രജ്ഞന്മാരില് ഒരാളാണ്. അപ്പോ 2 ക്ഷേത്രജ്ഞന്മാരുണ്ട് പറഞ്ഞു. വ്യക്തിഗത ജീവാത്മാവായിട്ടുള്ള ആ ഒരു ക്ഷേത്രജ്ഞനും സർവക്ഷേത്രജ്ഞനായിട്ടുള്ള പരമാത്മാവും. എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവുമുണ്ട് അല്ലെ. അപ്പോ മറ്റൊരു ക്ഷേത്രജ്ഞൻ പരമാത്മാവും. പരംപുരുഷനായ ഭഗവാന്റെ 2 വിധ പ്രത്യക്ഷീ ഭാവങ്ങളാണ് ഇവ. അപ്പോ എല്ലാം ഭഗവത് അംശം തന്നെയാണ് ജീവാത്മാവ്. അതാ ഇവിടെ പറയണേ, പരംപുരുഷനായ ഭഗവാന്റെ 2 വിധം പ്രത്യക്ഷീ ഭാവങ്ങളാണ് ഇവ. ജീവാത്മാവ് ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ പെടുമ്പോൾ പരമാത്മാവ് എന്താണ്, സ്വയം വിസ്തരണത്തിന്റെ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഇപ്പോ ജീവാത്മാവ് ഭഗവാന്റെ ശക്തി വിഭാഗത്തില് എന്ന് വെച്ചാൽ അത് തടസ്ഥ ശക്തിയാണ്. ഭഗവാന് 3 ശക്തികളുണ്ട് എന്ന് കരുതുമ്പോ ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി. അന്തരംഗ ശക്തി എന്ന് വെച്ചാൽ ആത്മീയതയാണ്. ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിയാണ്. തടസ്ഥ ശക്തിയാണ് ജീവഗണങ്ങള്. അപ്പൊ ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ പെടുന്നതാണ് ജീവാത്മാവ്. അപ്പൊ പരമാത്മാവ് സ്വയം വിസ്തരണത്തിന്റെ വിഭാഗത്തിൽ പെടുന്നതാണ്. ഭഗവാന് എത്ര കോടി രൂപങ്ങളിൽ വിസ്തരണം നടത്താൻ ഭഗവാന് സാധിക്കും അല്ലെ. ആ വിഭാഗത്തിലാണ് ഭഗവാൻ സ്വയം പെടുന്നത്.
ഹരേ കൃഷ്ണ. നിശ്ചലമായിരിക്കുന്ന ആ പുരുഷന്റെ ശക്തി ചലിക്കുമ്പോൾ നമ്മുടെ മുമ്പില് കാണപ്പെടുന്നതാണ് പ്രകൃതി. ഇപ്പോ ഈ പ്രപഞ്ച അനുഭവത്തില് പ്രകൃതിയുടെയും പുരുഷന്റെയും പങ്ക് എന്താണ്? അതാണ് ഇവിടെ 21-ാമത്തെ ശ്ലോകം പറയുന്നത്. കാര്യകാരണകർത്തൃത്വേ ഹേതു പ്രകൃതിരുച്യതേ പുരുഷ സുഖദുഃഖാനാം ഭോക്തൃത്വേ ഹേതുരുച്യതേ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കാരണങ്ങളും എല്ലാമേ പ്രകൃതി കൊണ്ടാണ്. ഈ ലോകത്തിൽ വിവിധ സുഖ ദുഃഖങ്ങൾക്ക് ഹേതു ആരാണ്? ജീവസത്തയാണ്, അല്ലെ? ഈ ഈ ലോകത്തിലെ വിവിധ സുഖ ദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണ്. ഭൗതികങ്ങളായ കാര്യകാരണങ്ങൾക്ക് ഹേതുവോ പ്രകൃതിയാണ്. അപ്പൊ പ്രകൃതിയും ജീവസത്തയുമായിട്ടുള്ള ബന്ധം ഒക്കെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തന്റെ ആഗ്രഹങ്ങൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ചാണ് ഓരോ വ്യക്തിയെയും ഭൗതിക പ്രകൃതി തനതായ വാസസ്ഥാനങ്ങളിൽ എത്തിക്കുന്നത്. ഇപ്പൊ ഒരു ജന്മത്തില് ഉണ്ടായിട്ടുള്ള കർമ്മ പ്രവർത്തികൾക്കനുസരിച്ച് അതല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമുക്ക് അർഹമായ രീതിയിലുള്ള ഒരു സ്ഥലത്താണ് മറ്റൊരു ജന്മം സ്വീകരിക്കേണ്ടി വരുന്നത്, അല്ലെ? ഭഗവാന്റെ ഇച്ഛ പ്രകാരം. അപ്പൊ നമുക്ക് ആഗ്രഹിക്കാൻ അവകാശമുണ്ട്, ആഗ്രഹിക്കാം. കർമ്മങ്ങള് അതിന് ആധാരമാണ്. നല്ല കർമ്മങ്ങൾ, ഇന്ന് ചെയ്യുന്ന നല്ല കർമ്മങ്ങളാ നാളെ നമ്മൾ നന്മയായിട്ട് സുഖമായിട്ട് അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന് ചെയ്യുന്ന മോശം കർമ്മങ്ങളാണ് നാളെ നമ്മുടെ ദുഃഖത്തിന് ഇടയാവുന്നത്. അപ്പോ ഇവിടെ അതാ പറയണേ, തന്റെ ആഗ്രഹങ്ങൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ചാണ് ഓരോ വ്യക്തിയെയും ഭൗതിക പ്രകൃതി തനതായ വാസസ്ഥാനങ്ങളിൽ എത്തിക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ ഭഗവാന്റെ ഇച്ഛയുണ്ടാവും. നമുക്ക് ആഗ്രഹിക്കാം, നമ്മുടെ കർമ്മ കണക്കുകൾ അവിടെ തട്ടിവെച്ച് നോക്കും. അത് മാത്രമല്ല, ഈ ഭഗവാന്റെ ഇച്ഛയുണ്ടാവും. ഭഗവാൻ ഓർഡർ കൊടുക്കണം പ്രകൃതിക്ക്. എന്നാ മാത്രാണ് അങ്ങനെയാണ് നമ്മൾ ഇവിടെ നമ്മളുടെ അച്ഛനെ നമ്മൾ തീരുമാനിച്ചില്ല, അമ്മയെ നമ്മൾ തീരുമാനിച്ചില്ല, അല്ലെ? ഇന്ന ഗൃഹത്തില് ഇന്ന സ്ഥലത്തില് ഒന്നും ജനിക്കണമെന്ന് നമ്മളുടെ തീരുമാനമല്ല, അല്ലെ? എല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്. അതനുസരിച്ച് ഭഗവാൻ പ്രകൃതിക്ക് ഓർഡർ കൊടുക്കും. പ്രകൃതിയാണ് തനതായ വാസസ്ഥാനങ്ങളില് നമ്മളെ എത്തിക്കുന്നത്. സ്വന്തം വാസസ്ഥാനങ്ങളെയും തനിക്ക് അനുഭവപ്പെടുന്ന സുഖദുഃഖങ്ങളെയും ഓരോ ജീവനും സ്വയം തെരഞ്ഞെടുക്കുകയാണ്. അപ്പൊ അതെന്താ പറയണേ? വാസസ്ഥാനം സ്വയം തെരഞ്ഞെടുക്കാനുള്ള അവകാശമൊന്നും നമുക്കില്ല. ഭഗവാൻ തന്നെ തരണതാണ്. എന്തിനെ ബേസ് ചെയ്തിട്ട്? നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് അർഹതയുണ്ടെങ്കിൽ ഭഗവാൻ അത് തരും, ആഗ്രഹം തന്നെ സാധിച്ചു തരും. പക്ഷെ നമ്മുടെ കർമ്മഫലത്താലെ നമ്മൾക്ക് അതിന് അർഹത ഇല്ലാച്ചാലോ ഭഗവാൻ അത് തരാൻ പറ്റില്ല, അല്ലെ? അപ്പോ ഭഗവാന്റെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കണം എന്ന് അതുകൊണ്ടാ പറയണത്. അപ്പോ ഭഗവാന് തൃപ്തി ഉണ്ടെങ്കിൽ നമ്മളുടെ ആഗ്രഹം എന്താണോ അത് അടുത്ത ജന്മത്തിൽ അതേ രൂപത്തിൽ അതേ സ്ഥലത്തിൽ നമുക്ക് ജനിക്കാനും ഒക്കെ സ്വന്തം വാസസ്ഥാനങ്ങളെയും തനിക്ക് അനുഭവപ്പെടുന്ന സുഖദുഃഖങ്ങളെയും ഓരോ ജീവനും സ്വയം തെരഞ്ഞെടുക്കുകയാണ്. അപ്പൊ നമ്മുടെ ജീവിതം ഇനിയുള്ള ജന്മം മോശമാക്കണമെങ്കിൽ നമുക്ക് തീരുമാനിക്കാം, അല്ലെ? അതല്ല നന്നാക്കണം എന്നുണ്ടെങ്കിലും നമ്മൾ തന്നെ സ്വയം തന്നെയാ നമ്മൾ തീരുമാനിക്കേണ്ടത്, അല്ലെ? ഒരു പ്രത്യേക ശരീരം സ്വീകരിച്ച ശേഷം ജീവൻ പ്രകൃതിക്ക് അധീനനായി തീരുന്നു. ഇപ്പൊ മൃഗങ്ങൾക്ക് പെട്ടെന്നൊന്നും സാധിക്കില്ല, അല്ലെ? അവർക്ക് ശാസ്ത്രജ്ഞാനം അതല്ലെങ്കിൽ അവർക്ക് വിവേചന ബുദ്ധി ഒന്നുമില്ല, അല്ലെ? വിശേഷ ബുദ്ധി ആർക്കേ ഉള്ളൂ? മനുഷ്യനായി പിറന്ന മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മനുഷ്യർക്കാണ് ഈ അടുത്ത ജന്മം ഇനി ഏത് തരത്തിലാവണം, അതല്ല ഇനി ഭഗവാനിലേക്ക് ചെല്ലണോ, അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഈ ജന്മത്തിൽ നമുക്ക് മനുഷ്യന് തീരുമാനിക്കാൻ പറ്റും. അതല്ലാതെ മൃഗങ്ങൾക്കോ അതുപോലെ മരങ്ങൾക്കോ പക്ഷികൾക്കോ ഒന്നും സാധ്യമല്ല, അല്ലെ? അപ്പൊ ആ മനുഷ്യ ജന്മാണ് നമുക്കിപ്പൊ കിട്ടിയിട്ടുള്ളത്, അത്രയും അമൂല്യമായിട്ടുള്ള. അപ്പൊ ഇവിടെ നമുക്ക് തീരുമാനം എടുക്കണം, നമ്മൾ എങ്ങോട്ട് പോണം, ധാമത്തിലേക്ക് പോണോ? അത് നമുക്ക് ഈ ജന്മത്തിൽ തന്നെ ചിലപ്പോ സാധിച്ചു എന്ന് വരില്ല. നമ്മളുടെ അർഹത അനുസരിച്ചാണ്. നമുക്ക് ഈ ജന്മത്തിൽ തന്നെ നമുക്ക് ഭഗവാന്റെ അടുക്കലേക്ക് എത്താൻ സാധിച്ചേക്കാം. അതല്ലെങ്കിലോ ചിലവർക്ക് കോടി കോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ടാവാം എത്തുന്നത്. അതല്ല, അതൊക്കെ നമ്മുടെ അർഹത അനുസരിച്ച്, നമ്മളുടെ പ്രവൃത്തി അനുസരിച്ച്, നമ്മുടെ മനോഭാവം അനുസരിച്ച് ഒക്കെയാണ് ഉണ്ടാവുക. അപ്പോ ഒരു പ്രത്യേക ശരീരം സ്വീകരിച്ച ശേഷം ജീവൻ പ്രകൃതിക്ക് അധീനനായി തീരുന്നു.
ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, പ്രകൃതി ഗുണങ്ങൾക്ക് അധീനരാവും ഈ ജീവാത്മാക്കള് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മള് ഇപ്പൊ തമോ ഗുണത്തിലാണ് ഒരാള്, തമോ ഗുണത്തിന്റെ പ്രഭാവമാണ് അധികരിച്ച് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ദുഷ്പ്രവൃത്തികളാ ആ ആളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. അപ്പോഴെന്താവും, നാളെ മോശം അനുഭവമായിരിക്കും അല്ലെ നാളെ ഉണ്ടാവുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ സ്വയം ഒബ്സർവ് ചെയ്യണം. ഈ നമ്മളിപ്പോ തമോ ഗുണത്തിലാണെങ്കിൽ മെല്ലെ പതുക്കെ പതുക്കെ ഈ രജോ ഗുണത്തിലേക്ക് വരാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് രജോ ഗുണത്തിൽ നിന്ന് സത്വ ഗുണത്തിലേക്ക് വരാൻ നമ്മൾ സ്വയം ശ്രമിക്കണം. ഉദ്ധരേത് ആത്മനാത്മാനം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. നമ്മൾ സ്വയമാണ് നമ്മളെ ഉദ്ധരിക്കേണ്ടത്. അല്ലാതെ ഇപ്പോ റോട്ടിൽ കൂടെ പോണവരാരും വന്നിട്ട് നമ്മളെ ഉയർത്തില്ല അല്ലെ. അപ്പോ നമ്മള് അങ്ങനെ സത്വഗുണത്തിലേക്ക് വരണം. ഈ 3 ഗുണങ്ങളെയും അതിജീവിച്ചുള്ള വാസുദേവാവസ്ഥ, അതായത് വിശുദ്ധ സത്വഗുണത്തിലെത്തിയാലാണ് നമുക്ക് ഭഗവാന്റെ അടുക്കലേക്കൊക്കെ പോകാൻ എത്തുള്ളൂ. ആ ശുദ്ധ പരമഭക്തരായിട്ടുള്ള മഹാത്മാക്കളൊക്കെ ഉള്ളത്, അവരൊക്കെ വിശുദ്ധ സത്വഗുണത്തിലാണ് ഇരിക്കുന്നത്. അവരതൊക്കെ അങ്ങനെ ആർജിച്ചു വന്നതാണ്. ഒരു മനുഷ്യ ജന്മം കിട്ടുമ്പോൾ മൂല്യവത്തായിട്ടുള്ള ആ ജന്മത്തിനെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചവരാ അവരൊക്കെ. അപ്പൊ നമ്മളും ഇന്ന് മുതലെങ്കിലും നമ്മൾ ഇപ്പൊ മനസ്സിലാക്കിയ മുതൽ, ഇതുവരെ നമുക്ക് അജ്ഞാനമായിരുന്നു അല്ലെ. അജ്ഞത കൊണ്ട് നമ്മൾ പല തെറ്റോ കുറ്റമൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് നാമജപം ചെയ്തിട്ട് അല്ലെ ഭഗവാനിലേക്ക് എല്ലാം സമർപ്പിക്കുക അല്ലെ. എല്ലാ തെറ്റും ക്ഷമിക്കണം എന്ന് പറഞ്ഞാല് ആ കരുണാനിധിയായിട്ടുള്ള ഭഗവാൻ അതൊക്കെ ക്ഷമിച്ചു തരും. അപ്പോ നമ്മൾ അങ്ങനെ ചെയ്തിട്ട് ഇനി മേലാലെങ്കിലും അല്ലെ അറിയാതെ പണ്ടൊക്കെ ചെയ്യാറുള്ള തെറ്റുകൾ പോലെ ഇനിയും ആവർത്തിക്കാതെ വിവേക ബുദ്ധിയോട് കൂടിയിട്ട് അല്ലെ ഭഗവാനെ ആശ്രയിക്കുമ്പോൾ ഭഗവാൻ തന്നെ നേർവഴിക്ക് നമ്മളെ നയിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഓരോ അഡ്വൈസ് ഒക്കെ തരുന്നതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ശരീരം ഭൗതികമാകയാൽ അതിന് ഭൗതിക നിയമങ്ങൾ അനുസരിച്ച് വേണം പ്രവർത്തിക്കുവാൻ. തത്സമയം ആ നിയമത്തെ ലംഘിക്കാനുള്ള ശക്തി ജീവസത്തയ്ക്കില്ലതാനും. അപ്പോ ഈ ഭൗതികമാണ് ശരീരം എന്ന് പറഞ്ഞു. പക്ഷെ ആ ഭൗതിക ശരീരത്തിനും കർമ്മങ്ങൾ ആത്മീയമായിട്ട് ചെയ്യാൻ സാധിക്കും. ആധ്യാത്മിക തലത്തിലെ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കും. എങ്ങനെ? ഭക്തിയുത സേവനം ചെയ്യുക എന്നുള്ളത്. അത് ആധ്യാത്മിക തലത്തിലാണ്. എപ്പോഴും നമ്മൾ പറയാറുണ്ട് അല്ലെ, അവര് ഈ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു കഴിഞ്ഞവരായിരിക്കും. എങ്ങനെയുള്ളവര്? കൃഷ്ണാവബോധത്തോടെ ദൃഢനിശ്ചയത്തോടെ ആ ഭക്തിയുത സേവന നിരതരായവര്, അവരുടെ ശരീരം ഭൗതികമാണെങ്കിലും പ്രവർത്തന മണ്ഡലം അവരുടെ എവിടെയാണ്? അഭൗതികതയിലാണ്, അതായത് ആധ്യാത്മികതയിലായിരിക്കും. അതവിടെ പറയണത്. അപ്പോ ജീവസത്തയ്ക്കും താതാത്മ്യം വരികയാണ്. ഒരു തമോ ഗുണത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോ ആ ജീവസത്തയും അതിനോട് താതാത്മ്യം പ്രാപിക്കുകയാണ് ചെയ്യണത്. ഹരേ കൃഷ്ണ. അപ്പൊ ഞാനെന്ന വ്യക്തി ബോധമുണ്ടല്ലോ, അതൊരു മൂടുപടാണ്. ശരിക്കും എല്ലാം അനുഭവിക്കുന്നത് എൻ്റെ ഉള്ളിലുള്ള പുരുഷനാണ് എന്നാ പറയണത്. ഇപ്പോ നമുക്ക് ശരീരവും ജീവനും തന്ന ഭഗവാൻ എപ്പോഴും നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടാവും അല്ലെ. ഇപ്പൊ ഭൗതികതയില് ഈ മായയില് നമ്മൾ എന്താ ചെയ്യണേ? കുറെ തിന്നുക, ഉറങ്ങുക, അത് മാത്രാണോ അല്ലെ ചെയ്യണേ? അപ്പോ ഭഗവാൻ വിചാരിക്കുക ഈ അന്ധൻ എന്നെ ഒരിക്കൽ പോലും സ്മരിക്കണില്ല. അപ്പോ പ്രിയ ഭക്തരാവാൻ എന്തൊക്കെ വേണമെന്ന് ഭക്തി യോഗത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തന്നു കഴിഞ്ഞ അധ്യായത്തില് അല്ലെ. അപ്പൊ നമുക്കും ഭഗവാന് പ്രിയരാവാൻ ശ്രമിക്കണം. അപ്പോ അതല്ലേ ഈ വിശിഷ്ടമായിട്ടുള്ള ജന്മത്തിന്റെ ഉദ്ദേശം തന്നെ അതാണ് അല്ലെ. ഭഗവാന്റെ ഉത്തമ ഭക്തരായിട്ട് തീരാൻ നമ്മൾ ശ്രമിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ശ്രേയസ് ഉണ്ടാവുള്ളൂ. നിത്യശുദ്ധ ബുദ്ധ പുരുഷൻ, അങ്ങനെയുള്ള ആ പുരുഷന് സുഖദുഃഖങ്ങളില്ല. പിന്നെ എങ്ങനെ ഈ ജീവൻ ഇതെല്ലാം അനുഭവിക്കുന്നു? അതാ ഇവിടെ 22-ാമത്തെ ശ്ലോകം പറയുന്നത്. പുരുഷ പ്രകൃതിസ്ഥോഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സദസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തതുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഈ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന സ്ഥലം തന്നെ, ഈ പ്രപഞ്ചം, ഈ ലൗകികത. അവിടെ എന്താ ഈ ജീവാത്മാവ് ചെയ്തുകൊണ്ടിരിക്കണേ? പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതിയാ കൈക്കൊള്ളണേ. അപ്പൊ തമോ ഗുണത്തിലുള്ളവര് മോശമായിരിക്കും അല്ലെ. അജ്ഞാനം, നിദ്ര, അലസത അങ്ങനെ പ്രവർത്തിക്കും.
സത്വഗുണത്തിലുള്ളവരാണെങ്കിലോ ദൈവികതയിലാണ് അല്ലെ പ്രവർത്തിക്കുന്നത്. അവര് ഭക്തി സാധനകളൊക്കെ അനുഷ്ഠിച്ച് അല്ലെ ദിനചര്യകളൊക്കെ അതുപോലെ തപശ്ചര്യയോടെ ജീവിക്കാനൊക്കെ ശ്രമിക്കും. എന്നാൽ രജോ ഗുണത്തിലുള്ളവരാണ് 99.9% ആൾക്കാരും അല്ലെ ഈ നമ്മളടക്കം എല്ലാവരും രജോ ഗുണത്തിലുള്ളവരാണ്. എത്ര കിട്ടിയാലും തൃപ്തിയില്ല, ഇനിയും ഇനിയും വേണം, അതിനായിട്ട് കഠിനാധ്വാനം ചെയ്യുക. ഭഗവാനെ ഓർക്കാനൊന്നും സമയമില്ല. ഭഗവാൻ എന്നുള്ളതൊക്കെ അവർക്ക് 101ാമത്തെ പ്രയോറിറ്റിയാ അല്ലെ. പക്ഷെ അങ്ങനെയല്ല, ഫസ്റ്റ് പ്രയോറിറ്റിയാണ് അല്ലെ ഭഗവാന് കൊടുക്കേണ്ടത്. ഭഗവാനെ നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ പോയിന്റിൽ വെക്കാൻ സാധിക്കണം. അപ്പൊ ഇവിടെ എന്താ പറയണത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ഈ ജീവാത്മാവ് ഉണ്ടല്ലോ, ഈ പ്രകൃതി ഗുണങ്ങൾക്ക് അത് അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി ആയിരിക്കും കൈക്കൊള്ളുന്നത്. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലെയാണ് ഇത് ആർക്കും നിയന്ത്രിക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഇത് ഭൗതിക പ്രകൃതിയായിട്ട് സമ്പർക്കം ഉണ്ടാവുമ്പോൾ ഇങ്ങനെ ഓരോ ഗുണങ്ങളുടെ പ്രഭാവം ഉണ്ടാവും. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ പിറവിയെടുക്കുന്നു എന്ന് വെച്ചാല് അങ്ങനെ ഏത് ഗുണത്തിന്റെ പ്രഭാവമാണോ അധികരിച്ച് നമ്മളിലുള്ളത് അതേ തോതിലാണ് നമ്മളുടെ പ്രവർത്തന രീതി ഉണ്ടാവുക. അപ്പോഴെന്താവും? അതേ രീതിയിലുള്ള കർമ്മഫലമല്ലേ നമുക്ക് കിട്ടുക. അപ്പോഴെന്താവും? അടുത്ത ജന്മം നമുക്ക് മോശം ചെയ്താല് മോശം യോനികളിൽ ജനിക്കണം അല്ലെ. നീചമായ ജന്മം പന്നിയായിട്ടോ പൂച്ചയായിട്ടോ എന്താണോ അറിയില്ല, അതുപോലെ ജനിക്കണം. എന്നാൽ നല്ല കർമ്മങ്ങളാണ്, കർമ്മഫലം നല്ലതാണ് എന്നുണ്ടെങ്കിലോ ഇതിനേക്കാൾ കൂടുതൽ ഭക്തരുടെ ഗൃഹങ്ങളിൽ പിറക്കാനും ജനനം മുതൽ തന്നെ നമുക്ക് ഭക്തിയിൽ വരാനും ഒക്കെ സാധിക്കുന്ന ജന്മമായിരിക്കാം നമുക്ക് കിട്ടുന്നത് അല്ലെ. മഹാത്മാക്കളുടെയൊക്കെ ഇടയിൽ ജീവിക്കാനൊക്കെയുള്ള അവസരം നമുക്ക് ഉണ്ടായേക്കാം. അപ്പോ അതാ ഇവിടെ പറയണേ. അങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളുടെ സമ്പർക്കത്താലെ കർമ്മം ചെയ്യുന്ന ജീവന് നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ പിറവിയെടുക്കേണ്ടി വരുന്നു. പിന്നീട് ജന്മം കിട്ടുന്നു, പുനർജന്മം. എങ്ങനെ ഈ വിഭിന്ന ശരീരങ്ങളിൽ പെട്ടുപോകുന്നു? പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളുമായുള്ള വീഴ്ചയാണ് ഇതിന് കാരണം. ഇപ്പൊ പ്രകൃതി ഗുണങ്ങളാണ് അല്ലെ നമ്മളുടെ കർമ്മങ്ങളെ, ചിന്ത, വാക്ക്, പ്രവൃത്തി എല്ലാം നിയന്ത്രിക്കുന്നത് നമ്മളുടെ ആ ഗുണത്തിന്റെ പ്രഭാവം തന്നെയാണ്. അതിനാൽ ഈ ത്രിഗുണങ്ങളിൽ നിന്നുയർന്ന് ആധ്യാത്മിക അവസ്ഥയിലെത്തണം. ഈ 3 ഗുണങ്ങളെ നമുക്ക് അതിജീവിക്കാൻ പറ്റണം. അതിനെ കൃഷ്ണാവബോധം എന്ന് പറയും. അതാണ് കൃഷ്ണാവബോധം, ത്രിഗുണാതീത അവസ്ഥ. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കാത്തവരെ ഭൗതികതാബോധം ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കാൻ നിർബന്ധിക്കും. ഇപ്പൊ കൃഷ്ണാവബോധത്തിൽ എത്താത്തവർക്ക് എന്താ ഉണ്ടാവുള്ളൂ? ഈ ഭൗതികതാബോധം കാരണം ജനിക്കുക മരിക്കുക, ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോവുക. ഇപ്പോൾ മനുഷ്യ ശരീരത്തിലാണ് ഇരിക്കണേ. ഇനി ഒരു മനുഷ്യ ജന്മം തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല അല്ലെ, നിർബന്ധമില്ല. ചിലപ്പോ നല്ലൊരു ജന്മം കിട്ടാനും മതി, അറിഞ്ഞുകൂടാ നമുക്ക് അല്ലെ. നമ്മളുടെ കർമ്മഫലം, നമ്മളുടെ വാക്ക്, ചിന്ത, പ്രവൃത്തി ഇതൊക്കെ എങ്ങനെയാണോ എന്തോ അല്ലെ. അപ്പോ മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കാൻ നിർബന്ധിക്കും. അപ്പൊ അവർക്ക് അവിടെ ജനിമൃതികളുടെ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റണില്ല. ഫൈനൽ പരീക്ഷയിൽ അവർ പാസ്സാവണില്ല. അപ്പൊ അവർക്ക് വീണ്ടും ക്ലാസ്സിൽ വന്ന് ഇരുന്ന് പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോകണം അല്ലേ. അങ്ങനെ അവര് വീണ്ടും ഈ ഫൈനൽ എക്സാം വരുമ്പോ അവര് തോറ്റുപോകും. അപ്പോ കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാലോ അവർക്ക് പിന്നെ ജനിമൃതികള് അതിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. പിന്നെ ജനിക്കേണ്ട മരിക്കേണ്ട അല്ലേ, ഭഗവാന്റെ വാസസ്ഥാനത്തിലേക്ക്, അതാണ് നമ്മുടെ സ്വധാമം, അവിടേക്ക് എത്താനുള്ള എൻട്രി കിട്ടും. അതാ പറയണത്. ഹരേ കൃഷ്ണ. അപ്പൊ ജീവനാണ് എല്ലാം അനുഭവിക്കുന്നത് എന്ന് ലോകത്തിന് തോന്നും. എന്നാൽ അങ്ങനെയല്ല. സൂര്യനും പാത്രത്തിലെ വെള്ളത്തിലെ പ്രതിബിംബം, അതായത് കുറെ കുടങ്ങൾ വെച്ചിട്ടുണ്ട് വിചാരിക്കുക, വെള്ളം നിറച്ചിട്ട്. ഇപ്പൊ സൂര്യൻ നട്ടുച്ചയ്ക്ക് സൂര്യനുണ്ട്. ആ സൂര്യന്റെ പ്രതിബിംബം ആ എല്ലാ കുടങ്ങളിലും കാണും അല്ലെ. പക്ഷെ അത് ഒറിജിനൽ അല്ല അല്ലെ. അത് വെറും എന്താ പറയാ, പ്രതിബിംബം മാത്രാണ്. അപ്പൊ അതിനെ ആചാര്യന്മാര് മഹാകാശം, ഘടാകാശം എന്നൊക്കെ പറയും. ഇപ്പൊ ഘടം എന്നുള്ള ഒരു ഉപാധി, അതുപോലെ ജീവാത്മാക്കള് അല്ലെ, ആ കുടം പൊട്ടിപ്പോയാല് ഈ ഘടാകാശവും മഹാകാശവും ഒന്നാവും. അതായത് സ്പേസ് എന്ന് പറഞ്ഞാല്, ആകാശം എന്ന് പറഞ്ഞാല് ഈ ശാസ്ത്രത്തിൽ പറയണത് സ്പേസിനെയാണ്. അപ്പൊ ഇവിടെ എല്ലാവിടെയും സ്പേസ് ഇല്ലാത്ത, വായു ഇല്ലാത്ത സ്ഥലമില്ല അല്ലെ. അപ്പൊ ഒരു കുടം വെച്ചിട്ടുണ്ട് വിചാരിക്കുക, അതിൻ്റെ അകത്തും വായു ഉണ്ട്. അപ്പൊ നമ്മൾ പറയും ഈ ആകാശം ഘടാകാശം എന്ന് പറയും. അപ്പൊ ആ കുടം പൊട്ടി, മണ്ണിന്റെ കുടം പൊട്ടി എന്ന് വെച്ചാലോ ഇത് രണ്ടും ഒന്നായി.
അതുപോലെ നമ്മള് ആ ജീവാത്മാവായിരിക്കണം, നമ്മള് ആ ഭഗവാനിലേക്ക് എത്താൻ നമുക്ക് സാധിക്കണം അല്ലേ. അപ്പൊ കുറച്ചും കൂടി കഴിയുമ്പോൾ മനസ്സിലാവുള്ളൂ. അപ്പോ നമ്മുടെ ചിന്തകളെയൊക്കെ എങ്ങനെ മാറ്റിയാൽ നമുക്ക് ഈശ്വരനെ അനുഭവിക്കാൻ സാധിക്കും? അതാണ് ഇവിടെ 23-ാമത്തെ ശ്ലോകം പറയുന്നത്. ഉപദ്രഷ്ടാനുമന്താച ഭർത്താ ഭോക്താ മഹേശ്വര പരമാത്മേപി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷപരാ. അപ്പോ ഉപദ്രഷ്ട എന്ന് പറഞ്ഞാൽ മേൽനോട്ടക്കാരനാ, എല്ലാത്തിന്റെയും കൺട്രോള് ഭഗവാന്റെ കയ്യിലാണ് അല്ലെ. അനുമന്താവ് എന്ന് പറഞ്ഞാൽ അനുമതി കൊടുക്കുന്നത് അല്ലെ. ഇയാൾക്ക് ഇന്നത് അർഹതയുണ്ട്, കൊടുത്തോളൂ എന്നൊക്കെ അനുമതി നൽകുന്നതും ഭഗവാനാണ്. അതാ ഇവിടെ പറയണത്. ഇന്ദ്രിയ അതീതനായ ഒരു ഭോക്താവുണ്ട്, ഇന്ദ്രിയങ്ങൾക്കും അതീതനായിട്ടുള്ള ഒരു എൻജോയർ ഉണ്ട്. ഈ ശരീരത്തിൽ സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ ആ പരമപുരുഷൻ പരമാത്മാവ് എന്ന് പറയുന്നു. അപ്പോ ഇപ്പോ ഇന്ദ്രിയാതീതനായ ഭോക്താവ് ആരാണ്? അപ്പൊ ജീവാത്മാവ്. അപ്പൊ ശരീരത്തിൽ സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായിട്ടുള്ള പരമപുരുഷൻ അത് മഹാത്മാവ്, പരമാത്മാവ്. സർവേശ്വരനായ പരമാത്മാവ് വ്യക്തിഗത ജീവാത്മാവിന് അഭീഷ്ട ഭോഗങ്ങൾ കൈവരുത്താൻ വേണ്ടി ഹൃദയത്തിൽ വാണരുളുകയാണ്. ഇപ്പൊ ഈ ഹൃദയം ആഘാതം ഉണ്ടാവണ ഹൃദയമൊന്നും അല്ല കേട്ടോ, അത് ഹൃദയ ഗുഹ എന്നൊക്കെ പറയും. അത് ഈ രക്തം പമ്പ് ചെയ്യണ ഹൃദയം അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ സർവേശ്വരനായിട്ടുള്ള പരമാത്മാവ് ഉണ്ടല്ലോ, ഈ വ്യക്തിഗത ജീവാത്മാവിന് ഇഷ്ടപ്പെട്ട ആഗ്രഹത്തിനനുസരിച്ച് അഭീഷ്ട ഭോഗങ്ങൾ കൈവരുത്താൻ വേണ്ടിയിട്ട് അന്തര്യാമിയായിട്ട് വാഴുന്നുണ്ട്. ഇപ്പൊ അർഹതയുണ്ടെങ്കിലേ തരുള്ളൂ കേട്ടോ. ഭഗവാന്റെ അനുമതി ഇല്ലാതെ ജീവന് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോ ഭഗവാൻ എപ്പോഴും കൂടെയുണ്ട്, പക്ഷെ തിരിഞ്ഞു നോക്കണില്ല അല്ലെ. നമ്മളൊരു ചിത്രത്തിൽ കണ്ടില്ലേ, ഒരു വൃക്ഷത്തില് 2 പക്ഷികൾ ഇരിക്കണേ. അപ്പൊ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല അല്ലെ. ഈ ലൗകികതയിൽ ഇങ്ങനെ പാറിപ്പറന്ന് ഫലങ്ങൾ തിന്ന് ഓരോ ബ്രാഞ്ചിൽ നിന്ന് മറ്റേ ചില്ലയിലേക്ക് പാറിപ്പറന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഓരോ ജന്മത്തിൽ നിന്ന് മറ്റൊരു ജന്മത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. ഭഗവാനെ ഒന്ന് തിരിഞ്ഞു നോക്കിയാല് അവിടെ ഭഗവാൻ രക്ഷിക്കാനുണ്ട്. പക്ഷെ അങ്ങനെ ഭഗവാൻ എല്ലാം കാണുന്നുണ്ട് അല്ലെ. വ്യക്തിഗത ആത്മാവ് ഭുക്തനും ഭഗവാൻ ഭോക്താവ് അഥവാ പരിപാലകനുമാണ്. അപ്പൊ ഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇങ്ങനെ വ്യക്തിഗത ആത്മാവ് ഇങ്ങനെ ഈ ഭൗതികതയിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടാണ്, ഓരോ ശരീരത്തിൽ ഇരുന്നിട്ട് മാറി മാറി. ഇന്നിപ്പോ ഈ ശരീരം കിട്ടി, അടുത്തതിന് വേറെ പശുവിന്റെ ശരീരമാണോ പന്നിയുടെ ശരീരമാണോ അറിയില്ല. അപ്പോ അങ്ങനെ അതാണ് വ്യക്തിഗത ആത്മാവ് ഭുക്തൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. എന്നാ ഭോക്താവ് അത് പരിപാലിക്കുന്നത് ആരാ? പരമാത്മാവാ. എണ്ണമറ്റ ജീവാത്മാക്കളുടെ കൂടെ അവയോടൊപ്പം സുഹൃത്ത് എന്ന നിലയിൽ വാഴുന്നു പരമാത്മാവ് അല്ലെ. നമ്മുടെ ഉറ്റ സുഹൃത്ത് ആക്കണം ഭഗവാനെ നമ്മൾ എപ്പോഴും ഓർത്തിട്ട് ഭഗവാനെ നമ്മുടെ ഡിയറസ്റ്റ് ഫ്രണ്ട് ആക്കണം. അതല്ലെങ്കിൽ ഭഗവാന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ ചിന്തകളെ മാറ്റാൻ ശ്രമിക്കണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ അനുഭവിച്ചറിയാൻ പറ്റുക. പരമാത്മാവിന്റെ പ്രതിബിംബമായിട്ടുള്ള ജീവാത്മാവ് അല്ലെ, ജലത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യനെ പോലെയാണ്. എപ്പോഴും ഈശ്വരനെ മനനം ചെയ്ത് മനസ്സ് ശുദ്ധീകൃതമാവുമ്പോഴ് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ തെളിഞ്ഞു വരും. അപ്പോ ക്ഷേത്രജ്ഞൻ ഇതൊക്കെ എന്താണെന്ന് അറിഞ്ഞിട്ട് നമ്മുടെ ജീവൻ വ്യക്തിബോധത്തോട് സംസാരിക്കുക. എന്തെങ്കിലും സന്തോഷം ഉണ്ടാവുമ്പോൾ സാക്ഷിയായിട്ട് ചോദിക്കുക, എന്താ ഇന്ന് ഇത്ര സന്തോഷം എന്നൊക്കെ സ്വയം ചോദിക്കുക അല്ലെ. ഇപ്പൊ സാക്ഷി ഭാവത്തിൽ മുന്നേറുമ്പോൾ ഉപദ്രഷ്ട, അതായത് സാക്ഷിക്ക് ബോധ്യാവും. അപ്പൊ സാക്ഷിയുടെ അനുവാദം ഉണ്ടെങ്കിലേ ഇന്ദ്രിയങ്ങളൊക്കെ പ്രവർത്തിക്കൂ എന്ന് മനസ്സിലാവും. അപ്പൊ ആ സാക്ഷി പറയുന്നത് അനുസരിക്കുമ്പോഴോ അനുമന്ത അല്ലെ, എല്ലാം ശരിയായി വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇപ്പോ പ്രപഞ്ചത്തിനും അപ്പുറമുള്ള ആ പരമാത്മാവിനെ നമുക്ക് സ്വയം അനുഭവപ്പെടും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. പ്രകൃതിയെയും പുരുഷനെയും ശരിയായി മനസ്സിലാക്കിയവൻ ഭഗവാൻ എന്നുള്ള സത്യവും അറിയും. അതാണ് 24-ാമത്തെ ശ്ലോകം പറയുന്നത്. യ ഏവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി ന സ ഭൂയോഭിജായത്തെ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. മോക്ഷത്തിന് ഏതൊക്കെ അറിയണം?
ഭൗതിക പ്രകൃതിയെ പറ്റി അറിയണം, ജീവസത്തെ പറ്റി അറിയണം, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെ പറ്റിയിട്ട് വിശദമായിട്ട് അറിയണം. അങ്ങനെയുള്ളവർക്ക് ഡെഫിനറ്റ്ലി മോക്ഷം കിട്ടും എന്നാ പറയണേ. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഇപ്പൊ ചിലപ്പോ അവർ ലോവർ ലെവലിലാണെന്നുണ്ടെങ്കിൽ പോലും അവർക്കും പിന്നെ ഇതൊക്കെ ശരിയായി മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് അവർക്ക് ജനനം ഉണ്ടാവില്ല എന്നാ പറയണേ. അപ്പൊ ഭൗതിക പ്രകൃതി, ജീവസത്ത, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇപ്പൊ നമ്മുടെ മനസ്സുണ്ടല്ലോ, പാലാണെന്ന് വിചാരിക്കുക, അതില് ഭക്തിയാകുന്ന ഉറ തൊടുക, എന്നിട്ടോ അപ്പൊ അത് തൈരാവും അല്ലെ. അപ്പൊ മനനമാകുന്ന കടകോല് കൊണ്ട് കടഞ്ഞിട്ട് വെണ്ണ എടുക്കുക, മനസ്സ് വേറിട്ട് നിൽക്കുക അല്ലെ. അപ്പൊ അഹങ്കാരം തീർന്ന് ചിത്തം, അങ്ങനെയുള്ള ചിത്തം മനസ്സുണ്ടാവുമ്പോ അതാണ് ഭഗവാൻ കൊണ്ടുപോവുക, ചിത്തചോരൻ അല്ലെ. ഒരിക്കൽ ഭഗവാൻ അതെടുത്താ പിന്നെ റിട്ടേൺ പോളിസി ഭഗവാൻ ഇല്ല അല്ലെ. എത്ര ജന്മങ്ങൾ ഉണ്ടെങ്കിലും പിന്നെ നമ്മള് എവിടെയായിരിക്കും? ഭഗവാനിലായിരിക്കും അല്ലെ നമ്മുടെ മനസ്സ്. അപ്പോ ശരിയായ അനുഭവ ജ്ഞാനം ഉണ്ടാവുമ്പോൾ അതാണ് മുക്തി, മോചനം. ഈ ഭൗതികതയിൽ നിന്നുള്ള കൃഷ്ണാവബോധം ഉൾക്കൊള്ളാം അല്ലെ. നമുക്ക് ഇങ്ങനെ ചെയ്യുന്നവർക്ക് വീണ്ടും ഭൗതിക ജീവിതം എടുക്കേണ്ടി വരില്ല. പിന്നെ അവർക്ക് ആധ്യാത്മിക ലോകത്തിലെ സച്ചിദാനന്ദമയമായിട്ടുള്ള ജീവിതമായിരിക്കും ലഭിക്കുന്നത്. അപ്പൊ ക്ഷേത്രജ്ഞനെ ശരിയായി അറിയാനുള്ള ഉപാധികള് വീണ്ടും പറയാണ് 25. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മാനമാത്മന അന്യേ സാഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു, മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെയും, ചിലർ നിഷ്കാമ കർമ്മയോഗം കൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തുന്നു. അപ്പൊ എങ്ങനെയൊക്കെയാണ് ഭഗവാനെ കാണാൻ പറ്റുക? ധ്യാനിച്ചോട്ട് അല്ലെ. ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ അന്തര്യാമിയായിട്ടുള്ള ഭഗവാനെ കാണാം. മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ അല്ലെ, ചർച്ചയൊക്കെ ചെയ്തിട്ടാത്രേ ചില പേര്. ചിലർ നിഷ്കാമ കർമ്മയോഗം കൊണ്ട് പരമാത്മാവിനെ കണ്ടെത്തുന്നു. അപ്പോ വ്യക്തികള് പലതരത്തിലുള്ള രീതികൾ അവലംബിക്കുന്നു എന്നാണ്. ചിലരോ ഗുരുവാക്യങ്ങളെ ശ്രദ്ധയോടെ മനനം ചെയ്തിട്ട് സത്യം കണ്ടെത്തും. കർമ്മയോഗം കൊണ്ട് ചിത്തശുദ്ധി നേടി ധ്യാനത്തിലൂടെ ഉറപ്പിക്കും ചിലര്. അപ്പൊ നമ്മള് ഓരോ പ്രേരണയാലെ ഇന്ദ്രിയ മനോബുദ്ധികളുടെയൊക്കെ പ്രേരണയാലെയാണ്, അജ്ഞാനത്താലാണ് നമ്മുടെ യഥാർത്ഥ സ്വരൂപം വിസ്മരിക്കപ്പെടുന്നത് അല്ലെ. ഇപ്പൊ ജീവാത്മാവ് കർമ്മം ചെയ്യുന്നു, ഫലം അനുഭവിക്കുന്നു, കർത്ത ഭോക്ത ഒന്നും ചെയ്യാതെ ആത്മാനന്ദം അനുഭവിച്ച് ആത്മസ്ഥിതനാവുന്നു. അങ്ങനെയൊക്കെയുള്ള പലതും നമ്മളിങ്ങനെ മിഥ്യാധാരണകളൊക്കെ വെച്ച് പുലർത്തുന്ന കാരനാണ്. ഇപ്പൊ കർമ്മയോഗത്തിലും താഴെ തലത്തിലുള്ളവര് എങ്ങനെയാ സത്യത്തിനെ അറിയണത്? അതവിടെ 26ാമത്തെ ശ്ലോകം പറയുന്നത്. ഇപ്പോ നമ്മൾ പറഞ്ഞു അല്ലെ, ഈ കർമ്മയോഗത്തിലൂടെ ഭഗവാനെ അറിയാം, ജന്യമൃതികളിൽ നിന്ന് മോചനം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഇനി അതിലും ലോവർ ലെവലിലാണ് വെച്ചാലോ എന്താ ചെയ്യാ? അന്യേ ത്വേവമജാനന്ത ശ്രുത്വാന്യേഭ്യ ഉപാസതേ തേപി ജാതി തരന്ത്യേവ മൃത്യും ശ്രുതിപരായണ. പിന്നെയും ചിലരുണ്ട്, വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനമില്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രാമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവരും ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കുന്നു. അപ്പൊ എന്താ പറയണേ? ഈശ്വരനെ കുറിച്ച് കേൾക്കുന്നത് തന്നെ ആത്മവിദ്യയിലേക്ക് നയിക്കും എന്നാണ്. ആത്മീയ തലത്തിൽ കുറച്ച് പുറകിലായാലും അവർക്കും ജനിമൃതി കടക്കാനാവും എന്നിവിടെ പറയാണ്. ഇപ്പൊ ഈ ലോകത്തോട് അറ്റാച്ച്ഡ് ആവാണ്ടിരിക്കുക അല്ലെ, കൂടുതൽ ഇങ്ങനെ ഭൗതികതയിൽ കടന്ന് ബന്ധപ്പെടാതിരിക്കുക. അങ്ങനെ പുറകോട്ട് വന്ന് മൃത്യുവിനെ കടന്നിട്ട് അമൃതത്വത്തിലേക്ക് അവർക്കും മുന്നേറാം എന്ന് ഭഗവാൻ പറയാണ്. ആധുനിക ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിച്ച ചൈതന്യ മഹാപ്രഭു ശ്രവണ പ്രക്രിയയ്ക്ക് അതിപ്രാധാന്യമാണ് കൽപ്പിച്ചിരുന്നത്. ആധികാരിക സ്രോതസ്സിൽ നിന്ന് കേൾക്കുന്നത് കൊണ്ടും വിശേഷിച്ച് ഹരേ കൃഷ്ണ മന്ത്രം ഉരുവിടുന്നതിന്റെ അതീന്ദ്രിയ സ്പന്ദനം കേൾക്കുന്നത് കൊണ്ടും സാധാരണക്കാരന് പുരോഗമിക്കാൻ സാധിക്കുമെന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അഭിപ്രായം. അപ്പോ ഈ ആധുനിക ലോകത്തിലെ കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യം ആരാ നമുക്ക് പറഞ്ഞു തന്നത്? ചൈതന്യ മഹാപ്രഭുവാണ്. മഹാമന്ത്രം ആരാ തന്നത്? പ്രഭുവാണ് അല്ലെ, മഹാപ്രഭുവാണ്.
അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രവണ പ്രക്രിയ എന്ന് പറഞ്ഞാൽ അതിന് പ്രാധാന്യമുണ്ട്. ആധികാരികമായ സ്രോതസ്സിൽ നിന്ന് ശരിയായിട്ട് ഗ്രഹിക്കണം, അല്ലാണ്ട് ഓരോരുത്തരുടെ ഭാവന അനുസരിച്ചുള്ളത് ഗ്രഹിച്ചു വെച്ചിട്ട് കാര്യമില്ല. അപ്പോ ആ മന്ത്രത്തിന്റെ, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അതീന്ദ്രിയ സ്പന്ദനം കേൾക്കുന്നത് കൊണ്ടും തന്നെ പുരോഗമിക്കാൻ സാധിക്കും എന്നാ പറയണത്. അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോ തന്നെ നമ്മൾക്ക് കേൾക്കാനുള്ള അത്ര ഉച്ചത്തിലെങ്കിലും മിനിമം ജപിക്കണം എന്നാ. പുറത്തൊക്കെ നടന്ന് നമ്മൾ നാമം ജപിക്കണത് വളരെ നല്ലതാണത്രേ. മരങ്ങൾക്കും പക്ഷി മൃഗാദികൾക്കും എല്ലാവർക്കും നന്മ നൽകും അങ്ങനെ ചെയ്യുന്നതിലൂടെ. അപ്പോ ഒരുപാട് ഉറക്കിയൊന്നും ചൊല്ലണ്ട കേട്ടോ, അടുത്തുള്ള ആൾക്കാരൊക്കെ പറയും വട്ടാന്ന് പറയും. അപ്പോ കർമ്മയോഗത്തിലും താഴെ തലത്തിലുള്ളവര് കാര്യമാണ് ഇപ്പൊ പറഞ്ഞത് അല്ലെ. ഇനി ആരെ കുറിച്ചാ പറയണത്? ഇനി പരമമായിട്ടുള്ള സത്യത്തിനെയാണ് 27ാമത്തെ ശ്ലോകം പറയുന്നത്. യാവൽ സംജായതേ കിഞ്ചിൽ സത്വം സ്ഥാവരജംഗമം ക്ഷേത്രജ്ഞ സംയോഗ തദ്വിധി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രജ്ഞങ്ങളുടെയും, അതായത് കർമ്മമണ്ഡലത്തിന്റെ, ക്ഷേത്രജ്ഞന്മാരുടെ, കർമ്മമണ്ഡലങ്ങളെ അറിയുന്നവരുടെയും സംയോഗത്തിൽ നിന്നുണ്ടായതാണ്. അപ്പൊ ഇവിടെ എല്ലാം കാണുന്ന ചരാചരങ്ങളൊക്കെ എന്താണ്? ഈ ഈ ശരീരത്തിന്റെയും ആത്മാവിന്റെയും സംയോഗത്തിലൂടെ ഉണ്ടായവ തന്നെയാണ് എന്ന് പറയാണ്. അപ്പോ ഇവിടെ എല്ലാം ജീവനുള്ളവയാണ് അല്ലെ. വെറും ഒരു കല്ലില് പോലും ഈശ്വരനുണ്ട് എന്നറിയുന്നവരാ നമ്മള്. പ്രകൃതിയും പുരുഷനും ചേർന്നതാണ് അത് ചലിക്കുന്നത്, ചലിക്കാത്തത്, അങ്ങനെ ചരം അചരം രണ്ടുണ്ട്. ഇപ്പൊ ജീവനുള്ള തന്നെയാണ് എല്ലാം. ഇപ്പൊ ക്ഷേത്രജ്ഞ സംയോഗം എല്ലാത്തിലും ഉണ്ട്. എല്ലാറ്റിലും ഈശ്വര ചൈതന്യം അത് കാണാൻ നമുക്ക് സാധിക്കണം. ഹരേ കൃഷ്ണ. ഇങ്ങനെ എല്ലാത്തിലും ഈശ്വരനെ കാണുന്നവരാണ് ജ്ഞാനി എന്നാണ് ഇവിടെ 28. സമം സർവേഷു ഭൂതേഷു തിഷ്ടന്തം പരമേശ്വരം വിനശ്യൽ സ്വവിനശ്യന്തം യപശ്യതി സപശ്യതി. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥമായ കാഴ്ചയുള്ളവൻ. യപശ്യതി സപശ്യതി. ആ കാണുന്ന ആളാണ് ശരിക്ക് കാണുന്ന ആള്. എങ്ങനെ? എല്ലാ ശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെയും കാണുക. പിന്നെയോ ഈ നശ്വരമായ ശരീരം അല്ലെ, നമ്മുടെ പഞ്ചഭൂതാത്മകമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥത്തില് ദർശിക്കുന്ന ആള്, യഥാർത്ഥ കാഴ്ചയുള്ളവൻ എന്ന് പറയാണ്. ഇരുപത്തി 28 അങ്ങനെ പറഞ്ഞത്. അപ്പൊ ക്ഷേത്ര ദർശനം നടത്തുന്ന വേളയിലൊക്കെ നമ്മൾ ഭയഭക്തി ബഹുമാനത്തോടെയൊക്കെ പെരുമാറും അല്ലെ. പക്ഷെ പുറത്തിറങ്ങിയ ഒരു സ്വീപ്പറെ കണ്ടാൽ നമ്മൾ ഗൗനിക്കില്ല അല്ലെ. എല്ലാം ഈശ്വരനാണ് എന്നറിഞ്ഞിട്ട് ഒരു ജീവിയെയും വേദനിപ്പിക്കാതെ, കല്ലിലും മണ്ണിലും എല്ലാം ജീവനുണ്ട് അല്ലെ. പൂർവികര് ഭൂമി ദേവിയെ ആരാധിക്കും അല്ലെ രാവിലെ തന്നെ. അങ്ങനെ നമ്മളെല്ലാത്തിലും ഭഗവാനെ ദർശിക്കാൻ നമുക്ക് സാധിക്കണം. ഈശ്വരനെ സർവത്ര കാണുന്നയാൾക്ക് പിന്നെ തൻ്റെ ഉള്ളിലും ഈശ്വരനാണ് എന്ന് ഉറപ്പാവും. അതാ 29 പറയുന്നത്. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതമീശ്വരം നഹി നസ്ത്യാത്മനാത്മാനം തതോ യാതി പരാം ഗതിം. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപ്പതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോടെ അയാൾ അടുക്കുന്നു. പറയാണ്, എവിടെയും ഏത് ജീവിയിലും അല്ലെ ഒരേപോലെ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ പിന്നെ അധപ്പതിക്കില്ല അല്ലെ. എല്ലാവരെയും സമഭാവനയോടെ, ഉച്ചനീചത്വങ്ങളില്ല, വേർതിരിവുകളില്ല, എല്ലാവരെയും ഒരേപോലെ കാണുമ്പോഴേ അല്ലെ അങ്ങനെയുള്ള ആൾക്ക് അധപ്പതനം ഉണ്ടാവില്ല, പുരോഗതി മാത്രം, ശ്രേയസ് മാത്രം ഉണ്ടാവും. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോടെ അയാൾ അടുക്കുന്നു. എന്താണ് നമ്മുടെ ലക്ഷ്യം? പരമധാമമാണ് അല്ലെ. ആ ലക്ഷ്യത്തോട് അങ്ങനെയുള്ള ഒരാള് അടുക്കും. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മുടെ ആറ്റിറ്റ്യൂഡൊക്കെ ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യണം അല്ലെ. നമ്മുടെ മനോഭാവമാണ് മാറേണ്ടത്. ഹരേ കൃഷ്ണ.
അപ്പോ ഇങ്ങനെ അനുഭവപ്പെട്ടാല് പ്രകൃത്യാ ചെയ്യേണ്ട കർമ്മങ്ങള് സാക്ഷിഭാവത്തിൽ നോക്കിക്കണ്ട് ചെയ്യണു. സാധാരണ നിലയിൽ വിഷയാസക്തമാണ് മനസ്സ്. പക്ഷെ അത് പരമാത്മാവിലേക്ക് തിരിഞ്ഞാൽ മനുഷ്യന് ആധ്യാത്മിക ജ്ഞാനമാർഗത്തിൽ പുരോഗമിക്കാം. ഇപ്പോ ഈ ഓരോ വിഷയങ്ങളുടെ പിന്നാലെ പോണ ഇന്ദ്രിയ മനസ്സുകള് അതിനെ നിയന്ത്രിക്കുക, അല്ലെ? നിയന്ത്രിത ജീവിതം ഉണ്ടാവുമ്പോഴെന്താണ് ആധ്യാത്മിക മാർഗത്തിൽ പുരോഗമിക്കാനാണ് സാധിക്കുക, അല്ലെ? അതാണ് അതിന്റെ മെച്ചം. അപ്പൊ നമ്മൾ എന്ത് വേണം? വിഷയ വിരക്തി എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കണം, അല്ലേ? ഇപ്പൊ പ്രകൃത്യാ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശ യ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്ര യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ നമ്മൾ ഒരു പിക്ചറിൽ കണ്ടു, അല്ലെ? സാക്ഷിയായിട്ട് ആത്മാവ്, രഥമാകുന്ന ശരീരം, അല്ലെ? പഞ്ചേന്ദ്രിയങ്ങളെ പൂട്ടിയ കുതിര, അല്ല, രഥത്തില് പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകള്, മനസ്സാകുന്ന കടിഞ്ഞാൺ, ബുദ്ധിയാകുന്ന സാരഥി, ഏറ്റവും ഒടുവില് സാക്ഷി ഭാവത്തില് ആത്മാവിരിക്കുന്നത് നമ്മൾ പിക്ചറൈസ് ചെയ്തിട്ട് കണ്ടതാണ്. അപ്പൊ പറയാണ് ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരം, അല്ലെ? പഞ്ചഭൂതാത്മകമായ നമ്മുടെ ശരീരമാണ് എല്ലാ പ്രവർത്തനം ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്ന ആള് എന്ന് പറയാണ്. അപ്പൊ ഇങ്ങനെ അനുഭവപ്പെട്ടാല് പ്രകൃത്യാ ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ സാക്ഷി ഭാവത്തിൽ ചെയ്ത് കാണും. ആത്മജ്ഞാനിയുടെ തലം അതാ പറയുന്നത് ഇവിടെ. ആത്മാവിനെ അറിഞ്ഞു കഴിഞ്ഞാല് അങ്ങനെയാ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുക. പരമാത്മാവിന്റെ നിർദ്ദേശപ്രകാരം ഭൗതിക പ്രകൃതി നിർമ്മിച്ച ശരീരമാണ്, അല്ലെ? അപ്പൊ മുൻ ജന്മങ്ങളിലൊക്കെ ഉള്ള ആഗ്രഹങ്ങൾ മുൻനിർത്തിയിട്ടാണ് നമുക്ക് ഈ ശരീരം ഇപ്പൊ ലഭിച്ചിരിക്കുന്നത്. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് നൽകപ്പെട്ടിരിക്കുകയാണ് ഈ ശരീരം. ഈ ശരീരം കൊണ്ട് നമ്മൾ തദനുസൃതമായിട്ട് ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക ഇത്രയും വർഷം. അപ്പോ ഈ ആഗ്രഹ നിവൃത്തിക്ക് ഉതകുന്ന വിധാണ് ഈ ഭഗവാൻ ആസൂത്രണം ചെയ്ത ഒരു യന്ത്രം എന്ന് വേണമെങ്കിൽ ഈ ശരീരത്തിനെ നമുക്ക് പറയാൻ പറ്റും. ആ ആഗ്രഹങ്ങൾ കാരണം തന്നെയാണ് സുഖ ദുഃഖങ്ങളൊക്കെ നമുക്ക് വന്നു ചേരുന്നതും. ഈ പ്രപഞ്ചത്തില് ഈശ്വര സാന്നിധ്യം അനുഭവിക്കുന്നതിലും ഏറ്റവും എളുപ്പം തന്റെ ഉള്ളിലുള്ള ഈശ്വരനെ അറിയുന്നതാണ്. അതാ ഇവിടെ 31 പറയുന്നത്. യഥാഭൂത പൃഥഗ്ഭാവ മേഘസ്ഥമനുപശ്യതി തദൈവ ച വിസ്താരം ബ്രഹ്മസമ്പദ്യതേ തഥാ. ഇപ്പൊ പറയാണ്, വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിൽ എത്തുന്നു. ഓരോ ജീവികളും എങ്ങനെയാണ് ഈ ശരീരം എടുത്ത് ഇവിടെ വന്നിരിക്കണേ എന്നുള്ള ആ ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയാണ് എന്ന് ശരിയായി മനസ്സിലാക്കുന്ന ആള് ബ്രഹ്മധാരണയിലെത്തുന്നു, ബ്രഹ്മഭൂതാവസ്ഥയിലെത്തുന്നു എന്ന് പറയാണ്. വിവേകമുള്ള ഒരു മനുഷ്യൻ ഈ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തില് വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തും. എല്ലാവരെയും ഒരുപോലെ ആ ഭഗവത് ചൈതന്യം മാത്രം കാണുക. ആ ഉള്ളിലുള്ള ഓരോ വ്യക്തിയുടെ, നമ്മൾ പഠിച്ചു, വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വഭാഗേച പണ്ഡിതാ സമദർശിന എന്ന് പഠിച്ചു, അല്ലെ? അത് ഒരു വിദ്യയും വിനയവും ഉള്ള ഒരു പണ്ഡിതൻ എങ്ങനെയാണ് എല്ലാവരെയും വീക്ഷിക്കുന്നത്? ഒരു ബ്രാഹ്മണനാണെങ്കിലും ചണ്ടാളനാണെങ്കിലും, അല്ലെ, ആനയാണെങ്കിലും പട്ടിയാണെങ്കിലും എല്ലാം സമഭാവനയോടെയാണ് വീക്ഷിക്കുക. കാരണം എന്താ? എല്ലാത്തിൻ്റെയും ഉള്ളില് ആ ഒരേ പരമാത്മ ചൈതന്യം തന്നെയാണ് ഉള്ളത്, അല്ലെ? അപ്പൊ അങ്ങനെ കാണുന്ന ഒരാള്, ഈ ജീവജാലങ്ങളുടെയൊക്കെ ആവിർഭാവം എങ്ങനെയെന്ന് മനസ്സിലാക്കുന്ന ഒരാള് ബ്രഹ്മഭൂതാവസ്ഥയിലെത്തും, ബ്രഹ്മത്തെ മനസ്സിലാക്കിയ ആളായിട്ട് മാറും എന്ന് പറയാണ് ഇവിടെ. ഈശ്വരനെ അവനവന്റെ ഉള്ളില് അനുഭവിക്കണം എന്ന് ഗുരു പറഞ്ഞു തരാറുണ്ട്, അല്ലെ? അപ്പൊ അത് നമുക്ക് ബോധ്യമാവും, അനുഭവവേദ്യമാവും എന്നാണ്. അപ്പൊ ഭൗതിക ശരീരത്തിന്റെ നാശത്തിന് ശേഷം ആത്മാവ് മാത്രമേ ഉള്ളൂ നമുക്കറിയാം. ജീവികളുടെ ക്ഷേത്രം, അതായത് ശരീരം, അതിന് ചൈതന്യം നൽകുന്ന ക്ഷേത്രജ്ഞന് എങ്ങനെ ബന്ധമില്ലാതെ നിൽക്കാനാവും? അതാ ഇവിടെ 32ാമത്തെ ശ്ലോകം. അനാദിത്വാ നിർഗുണത്വാ പരമാത്മായമവ്യയ ശരീരസ്ഥാപി കൗന്ദേയ ന കരോതി ന ലിപ്യതേ. ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം, അവ്യയനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ശാശ്വതത്വത്തിന്റെ ദർശനം, അതായത് ശാശ്വതമായത്, ഈ ശരീരം നശ്വരമാണ്, അറിയാം. അപ്പൊ ശാശ്വതമായിട്ടുള്ള ആ ദർശനം കിട്ടിയവര്
അതായത് ആ ആത്മാവിന്റെ ആ ഇത് ശാശ്വതത്വം മനസ്സിലാക്കിയവര് ആ ആത്മാവ് അവ്യയനാണ്, ഇന്ദ്രിയാധീനനാണ്, സനാതനനാണ്, പണ്ടേ ഉള്ളതാ അല്ലെ, എത്രയോ കോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ടാ ഇപ്പൊ നമ്മളുടെ ആത്മാവ് ഇപ്പൊ ഈ മനുഷ്യ ശരീരത്തിൽ ഇരിക്കുന്നത്. അപ്പൊ എല്ലാം ഈ ആത്മാവ് എല്ലാത്തിന്റെയും ഈ ഗുണങ്ങൾക്ക് അതീതനാണ്. പക്ഷെ ഒരു പ്രകൃതിയുടെ സമ്പർക്കത്തിൽ വരുമ്പോഴാണ് അത് പ്രകൃതി ഗുണങ്ങൾക്ക് അധീനനാവുന്നത്. അപ്പൊ ഈ ശരീരത്തിൽ വാഴുന്നുണ്ടെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നുമില്ല എന്നറിയണം എന്ന് അർജുനനോട് പറയാണ്. ഇപ്പൊ വൈദ്യുതി കടത്തിവിടുന്നതിനാല് ഫാന് കറങ്ങും അല്ലെ, ഫ്രിഡ്ജോ തണുപ്പ് നൽകും. ഉപാധി വൈവിധ്യം അനുസരിച്ചിട്ട് വ്യത്യസ്തത വരികയാണ്. ഏകദേശം ഇതുപോലെയാണ് വൈദ്യുതി ഇവയെ ഒന്നും ബാധിക്കണില്ല അല്ലെ. അതുപോലെ ക്ഷേത്രജ്ഞൻ ബന്ധമുണ്ട് എല്ലാത്തിനും, എന്നാ ബന്ധമില്ല എന്നുള്ള പോലെയാണ്. ഇലക്ട്രിസിറ്റി ഓരോന്നിനും ഓരോ വ്യത്യസ്തത തരുന്നുണ്ട് അല്ലെ. ലൈറ്റ്, ബൾബിനാണെങ്കിൽ പ്രകാശം, ഫ്രിഡ്ജിനാണെങ്കിൽ തണുപ്പ്, അങ്ങനെ അങ്ങനെ. ഹരേ കൃഷ്ണ. ഇപ്പോ ജീവികളുടെ ഭഗവാൻ ഒരു ഉദാഹരണം നൽകാണ് 33-ാമത്തെ ശ്ലോകത്തില്. യഥാ സർവഗതം സൗക്ഷ്മ്യാദാകാശം നോപലിപ്യതേ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യതേ. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടി കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. ഇപ്പൊ ഇവിടെ ആകാശം എന്ന് പറഞ്ഞാല് സ്പേസ് ആണ്, അല്ലാണ്ട് സ്കൈ അല്ല. അപ്പോ സർവവ്യാപിയാണ് വായു അല്ലെ. അതിന്റെ സൂക്ഷ്മഭാവം മൂലം കാണാൻ പറ്റില്ല വായുവിനെ, അത് അനുഭവിക്കാനേ പറ്റുള്ളൂ അല്ലെ. കാറ്റ് വരുമ്പോ നമുക്ക് അറിയാം വായു. ആ ഒരു മിനിറ്റ് കേട്ടോ, ഞാന് ഒന്ന് വാതില് തുറന്നു കൊടുക്കാനുണ്ട്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. നമ്മൾ എന്താ പറഞ്ഞു വന്നേ? ഭഗവാൻ ഒരു ഉദാഹരണം നൽകുന്നതാണ് അല്ലെ. അന്തരീക്ഷം വേറെ, ആകാശം വേറെ അല്ലെ. സ്പേസ് ആണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് സർവവ്യാപിയാണ്, പക്ഷെ മറ്റൊന്നിനോടും കൂടി കലരുന്നില്ല. അതുപോലെയാണ് ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവുണ്ടല്ലോ, ഈ ശരീരത്തിൽ ഇരിക്കുകയാണെങ്കിലും അത് ആ ശരീരത്തിനോട് ചേരുന്നില്ല എന്ന് പറയാണ്. ഇപ്പൊ ഈ ദേഹത്തിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യം ഉണ്ടല്ലോ, ക്ഷേത്രജ്ഞൻ, അത് പക്ഷെ ദേഹവുമായിട്ട് ബന്ധമില്ല എന്ന് പറയാണ്. മഹാകാശം ഘടാകാശം പോലെയാണ്. ആത്മാവിനോട് കുറച്ചെങ്കിലും സാമ്യത ഉള്ളത് ആകാശത്തിനാണ്. അതാ ഇവിടെ ആകാശത്തിന്റെ ഉദാഹരണം പറഞ്ഞത്. ഒരേ ഒരു പരമാത്മാവ് എങ്ങനെ ഈ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്നു, അതിനൊരു ഉദാഹരണം പറയാണ് ഇവിടെ 34. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പോ എങ്ങനെയാണ് ഈ പരമാത്മാവ് ഈ പ്രപഞ്ചത്തെ ചലിപ്പിക്കണത് അല്ലെ? ഒരേ ഒരു പരമാത്മാവേ ഉള്ളൂ. അപ്പോ അതുപോലെ സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്താൻ ഒരേ ഒരു സൂര്യൻ മതിയാവും അല്ലെ. അതുപോലെ ഈ പരമാത്മാവ് അല്ല, ജീവാത്മാവാണ് ഈ ശരീരത്തിന് ചൈതന്യം, ചേതന കൊടുക്കുന്നത് അല്ലെ. ഈ ജീവാത്മാവ് സത്ത, ഈ സത്തുപോയി അല്ലെ, പിന്നെ ജഡം മാത്രാണ്. ഹരേ കൃഷ്ണ. സൂര്യപ്രകാശം സൂര്യന്റെ സാന്നിധ്യത്തിന് തെളിവാണെന്നതുപോലെ പ്രജ്ഞ ആത്മാവിന്റെ സാന്നിധ്യത്തിനും തെളിവാണ്. ശരീരത്തിൽ ആത്മാവിന്റെ സാന്നിധ്യമുള്ളപ്പോൾ അതിലെങ്ങും പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടായിരിക്കും. ആത്മാവ് വിട്ടുപോയ ശരീരത്തിൽ പ്രജ്ഞ ശേഷിക്കുകയില്ല താനും. ബുദ്ധിയുള്ള ഏതൊരാൾക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതാണിത്.
ഇപ്പൊ സൂര്യപ്രകാശം നമുക്കറിയാം അല്ലെ, സൂര്യന്റെ സാന്നിധ്യം അറിയാൻ ഇടയാവും. അതുപോലെ പ്രജ്ഞ, നമ്മുടെ ചൈതന്യം അല്ലെ, ആ ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. ശരീരത്തിൽ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളപ്പോഴാണ് ഈ പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടാവുക. ആത്മാവ് വിട്ടുപോയ ശരീരത്തിലോ പ്രജ്ഞ ഉണ്ടാവില്ല. നമുക്കറിയാം, ജഡായി. ബുദ്ധിയുള്ള ഏതൊരാൾക്കും ഇത് എളുപ്പത്തില് മനസ്സിലാവും. ഹരേ കൃഷ്ണ. അപ്പൊ 35 ക്ഷേത്രജ്ഞ വിഭാഗം അത് ശരിയായി മനസ്സിലാക്കിയാല് അത് മാത്രം മതി പരമപദം പ്രാപിക്കാൻ എന്ന് ഭഗവാൻ പറയാണ്. 35 ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാനചക്ഷുഷ ഭൂതപ്രകൃതിമോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഇത്രക്കേ അറിയണ്ടു അല്ലെ, പരമപദം പ്രാപിക്കാൻ സോ ഈസി. ഇപ്പൊ എന്തൊക്കെ അറിയണം? ഇപ്പൊ എല്ലാം നമ്മുടെ മനസ്സിൽ നിന്നാണ് വരേണ്ടത് അല്ലെ, ശരീരം കൊണ്ടല്ല. ഉള്ളിൽ ഭഗവാനെ അറിയാനുള്ള ആകാംക്ഷ സാധനയിലൂടെ ഉണ്ടാവണം, മനസ്സുകൊണ്ട്. അങ്ങനെ ആത്മാനുഭവം വേണം അല്ലെ, ആത്മാനുഭവം ഉണ്ടാവണം. അപ്പോഴാ ഭഗവാനെ ശരീരത്തിൽ ഈ ക്ഷേത്രജ്ഞനെ ഒക്കെ അറിയാൻ പറ്റുക, ആ അന്തര്യാമിയായിട്ടുള്ള പരമാത്മാവിനെ എല്ലാം. അപ്പോ ശരീരവും അതിന്റെ ഉടമയായ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വിശദീകരിക്കുകയാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം. 8 മുതൽ 12 വരെ ശ്ലോകങ്ങളിൽ വ്യക്തമാക്കപ്പെടുന്ന മുക്തി പ്രക്രിയ ശരിയാവണ്ണം മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് പരമലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ സാധിക്കും എന്ന് പറയാണ്. ഇപ്പൊ ഈ ശരീരം, ജഡമായ ശരീരം 24 മൂലകങ്ങളായി വിശകലനം ചെയ്യാൻ പറ്റും. ഒരു സ്ഥൂലമായ ആവിഷ്കാരമാണ് ശരീരം. മനസ്സും വൈകാരിക വൃത്തികളും സൂക്ഷ്മ ആവിഷ്കാരങ്ങളാണ് അല്ലെ. ഈ 2 വിഭാഗങ്ങളുടെയും സങ്കലനം ജീവലക്ഷണങ്ങള്. ഇവയ്ക്കെല്ലാം ഉപരി ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ജീവാത്മാവും പരമാത്മാവും രണ്ടാണ്. ജീവാത്മാവിന്റെയും 24 മൂലകങ്ങളുടെയും സംയോഗമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിനെയും പ്രവർത്തിച്ചു പോരുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഭഗവാൻ ഈശ്വര സ്പർശമില്ലാത്തതൊന്നും ഇവിടെ ഇല്ല എന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന പിക്ചർ ആരാണെന്നറിയോ? ഈ ഡീറ്റി രാധാരമൺ ലാല, വൃന്ദാവനിലെ രാധാരമൺ. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. അപ്പോൾ ചോദ്യോത്തരങ്ങൾ നോക്കിക്കോളൂ. എഴുതിയൊരു വായിക്കൂന്ന്. അഞ്ചാമത്തെ ജ്ഞാനം എന്നത് എന്താണ്? എന്താ ജ്ഞാനം? ശരീരജ്ഞാനം, അറിയേണ്ടത്, അറിവിന്റെ പ്രക്രിയ എന്നിവ 3 ചേർന്നാണ് ജ്ഞാനം. ആണോ? ഭഗവത് സേവനത്തിനെ കുറിച്ചുള്ള തികഞ്ഞ അറിവിന്റെ പ്രഥമ ഘട്ടം മാത്രമാണ് ജ്ഞാനം. അതാണ് എഴുതണ്ടേ. അറിയുന്നവൻ, അറിയേണ്ടത്, അറിവിന്റെ പ്രക്രിയ, ഇവ 3 ചേർന്നതാണ് ജ്ഞാനം. സ്ലൈഡിൽ എന്താ ഉള്ളതെന്നൊന്നും കൂടെ നോക്കാം. നോക്കട്ടെ കേട്ടോ. വിശുദ്ധ ഭഗവത് ഭക്തർക്ക് മാത്രം. ശരീരജ്ഞാന ന്യായം എന്നീ 3 വിഷയങ്ങളുടെ സങ്കലനമാണ് ജ്ഞാനം. അതന്നെയാണ് ആൻസർ വരണ്ടേ. 19 നോക്കട്ടെ. എന്നീ 3 വിഷയങ്ങളുടെ സങ്കലനമാണ് ജ്ഞാനം. ഇതാ അവിടെ ഉണ്ടല്ലോ, ശരീരം, ജ്ഞാനം, ജ്ഞേയം ഇവയെ പറ്റി ഭഗവാൻ പറഞ്ഞു. 3 വിഷയങ്ങളുടെ സങ്കലനമാണ് ജ്ഞാനം.
അത് എഴുതിയാൽ അടുത്തത് മതി കേട്ടോ. അത് എഴുതിയാൽ മതി. ശരീരം, ജ്ഞേയം, ജ്ഞാനം. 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 ഈ 3 വിഷയങ്ങളുടെ സങ്കലനം. അടുത്തത് പരിപൂർണ ജ്ഞാനം ഗ്രാഹ്യമാകുന്ന ആർക്കാണ്? ആർക്കാ? വിശുദ്ധ ഭക്തന്മാർക്ക്, ഭഗവത് ഭക്തന്മാർക്ക്. ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ അറിയുള്ളൂ. ഭഗവത് ഭക്തന്മാർക്കല്ലേ മാതാജി? അതെ അതെ. ഭുക്തൻ ആത്മാവിന്റെ എന്നും സാന്നിധ്യത്തിൽ എന്താ തെളിവ്? പ്രജ്ഞ. ആ, അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താ? ജീവാത്മാവ് പരമാത്മാവ് തമ്മിലുള്ള വ്യത്യാസത്തെ കൂടി ഇതിൽ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു. ആ, ഭക്തൻ ഭോക്താവ് എന്നറിയപ്പെടുന്ന ആരല്ല? അതാ ചോദ്യം. ഏതാ? വ്യക്തിഗത ആത്മാവ്, പരിപാലിക്കുന്നയാൾ. വ്യക്തിഗത ആത്മാവ്, ആത്മാവ് ഭുക്തനും ഭഗവാൻ ഭക്തൻ, ഭഗവാൻ ഭോക്താവ്. ഏതപ്പോ പറയണേ? ഭക്തൻ എന്നും ഭോക്താവ് എന്നും അറിയപ്പെടുന്നത് ആരെല്ലാം? 7ാമത്തെ ക്വസ്റ്റ്യൻ. അതെ അതെ. അതറിഞ്ഞിട്ട് മാതാജി. ഭഗവാൻ ഭോക്താവ്, പരിപാലിക്കുന്ന ഭുക്തൻ ജീവാത്മാ. ആത്മാവ്. ഭഗവാൻ ഭോക്താവാ. ആ, ഭഗവാൻ ഭോക്താവ്, പരമാത്മാ ഭോക്താവ്, ജീവാത്മാ ഭുക്തൻ. പിന്നെ പിന്നെ ഏതാ? ഈ 9ാമത്തെ ഇപ്പൊ ഇവിടെ കാണുന്നത്? 9ാമത്തേന്റെ എന്തുവാ? ഇതാ ശരീരം, അതിന്റെ ഉടമ ജീവാത്മാവ്, പിന്നെ പരമാത്മാവ്. ഇവ തമ്മിലുള്ള വ്യത്യാസം വിശദീകരിക്കുകയാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം. എന്തുവാ? 9ാമത്തെ ഉത്തരം. 9ാമത്തെ ഈ സെന്റൻസ് എഴുതിയാൽ മതി കേട്ടോ. ഇനി ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവ് എന്ത്? അതൊക്കെ പറഞ്ഞതല്ലേ. അത് 8 ആ, എന്താ തെളിവ്? പ്രജ്ഞ. ആ, പ്രജ്ഞ, സൂര്യപ്രകാശം. ചേതന എന്നൊക്കെ പറയാം, അവബോധം എന്നൊക്കെ പറയാം. ഇനി എന്തെങ്കിലും ഉണ്ടോ? എഴുതട്ടെ. ഈ അധ്യായത്തിന്റെ ഉദ്ദേശം എന്താണ്? അതെ, 9ാമത്തെ. ഇവിടെ സ്ക്രീനിൽ നോക്കിയാൽ കിട്ടുമല്ലോ. പറഞ്ഞു. ശരീരവും അതിന്റെ ഉടമയായ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസമാണെന്ന് വിശദീകരിക്കുകയാണ് ഈ അധ്യായം. ഇതാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം. ഹരേ കൃഷ്ണ. ശരി, വേറെന്തെങ്കിലും ഉണ്ടോ? 7ാമത്തെ പറഞ്ഞു കൊടുക്കൂ. വ്യക്തിഗത ആത്മാവ് ഭുക്തനും ഭഗവാൻ ഭോക്താവും. ജീവാത്മാവ് ഭുക്തനും പരമാത്മാവ് ഭോക്താവും. ഭോക്താവ്. വേറെ എല്ലാം കിട്ടിയപ്പോ? കേട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ. നാളെ ഇവിടെ അമ്പലത്തിലൊക്കെ പരിപാടിയായിരുന്നു. അപ്പൊ വരില്ല? എന്നും പരിപാടി ആയിക്കോളൂ കേട്ടോ. സമ്പൂർണ്ണ നാരായണീയ നാളെ ശിവരാത്രി ആയിട്ട്. ആ, ശരിയാ. എന്നും നിങ്ങൾ എനിക്ക് മാത്രം പാവം, ഞാൻ ഒരു പരിപാടി ഇല്ല. എനിക്കിപ്പോ നിങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നും ഞങ്ങൾക്ക് മാതാജി മാത്രമേ ഉള്ളൂ. ഞാനും എന്നും വരും. നിങ്ങൾ എപ്പോഴെപ്പോഴും എവിടെയൊക്കെയോ പോവും. എങ്ങും പോകത്തില്ല മാതാജി, ഗുരുവായൂർ പോകും, അത്ര തന്നെ. സുഖമില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകും. ഹരേ കൃഷ്ണ. മാതാജി നാളത്തെ എങ്ങനെയാ? നാളെ ശിവരാത്രി അല്ലയോ? ആ, നോൽമ്പെടുക്കണം. ശിവരാത്രി നോൽക്കില്ലേ? ഉണ്ട്. ആ, അത്ര തന്നെ. പിന്നെ നമ്മള് വൈഷ്ണവരായ കാരണം ശിവരാത്രിക്ക് അത്രയും അങ്ങോട്ട് പ്രാധാന്യം കൊടുക്കണില്ല. എന്നാലും പക്ഷെ നമ്മള് ചെറുപ്പം മുതൽ നമ്മൾ ആചരിച്ചു വന്നതൊന്നും തള്ളിക്കളയേണ്ട ആവശ്യമില്ല. മാതാജി എനിക്ക് ഓച്ചിറ പോണമല്ലോ, അതിനെങ്ങനാ? ക്ലാസ് കഴിഞ്ഞിട്ട് പോയാ മതിയോ? അടുത്താണോ ഓച്ചിറ? അടുത്താ? ഇവിടുന്ന് ഒരു 30 രൂപ പോയിന്റ്. ആ, അപ്പൊ തിരിച്ചു വരുമ്പോ വൈകും. തിരിച്ചു വരുമ്പോ വൈകും. തിരിച്ച് ഒരു 2 മണി 3 മണി ആയിട്ട് രാത്രി വരത്തുള്ളൂ. അപ്പൊ പിന്നെ വെളുപ്പം കാലത്ത് തിരിച്ചു വരുള്ളൂ. അപ്പൊ അവിടെ ഉറക്കൊഴിക്കാൻ പറ്റും. ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് പോകാം. അത് മതി. അപ്പൊ ഉറക്കൊഴിഞ്ഞ് നല്ല ഗംഭീരായി. അപ്പൊ മാതാജി എനിക്ക് നാരായണൻ.
മാതാജി എനിക്ക് വൈകിട്ട് വരെ പാരായണം ഉണ്ട് നാളെ. ആണോ? ആ നാരായണീയ ശിവപുരാണ? അല്ല, ശിവപുരാണം. ആ മാതാജി എനക്കൊന്ന് അഞ്ചാമത്തെ പറഞ്ഞുതരാം. ജ്ഞാനം എന്നത് എന്താണ്? അഞ്ചാമത്തെ പറഞ്ഞു കൊടുക്കൂ. ശരീരം, ജ്ഞാനം, ജ്ഞേയം എന്നിവയുടെ സങ്കലനം. അത് സങ്കലനമാണ്. അഞ്ച് മഹാഭൂതങ്ങളിലാണോ? അല്ലല്ല, ശരീരം, അല്ല. ജ്ഞാനം, ഇവയുടെ സങ്കലനമാണ് ജ്ഞാനം. ആരെങ്കിലും പരീക്ഷ എഴുതാത്തവരുണ്ടോ? ഭാനുമാതാജി എഴുതിയിട്ടില്ല. മാതാജി എഴുതണ്ടെന്ന് ഇന്ന് പറഞ്ഞു. 8:30 എഴുതിക്കോളൂ. 8:30 ബാച്ചിൽ കയറിയിട്ട് എഴുതിക്കോളൂ. ആ ശരി, ആയിക്കോട്ടെ. വേറെ ആരെങ്കിലും ഉണ്ടോ എഴുതാൻ? ഞാനുണ്ട് മാതാജി. ആ 8:30 ഇന്ന് 8:30 ക്ലാസ്. അവർക്ക് പരീക്ഷ എന്താണ് അതിന്റെ ശരി. കൂടെ എഴുതിക്കോളൂ. മാതാജി ഇത് തന്നെ ആയിരിക്കുമോ ക്വസ്റ്റ്യൻ? അതറിയില്ല, ഓരോ ക്ലാസ്സിലത്തെ ക്വസ്റ്റ്യൻ നമുക്കറിയില്ല. അത് അവിടുത്തെ അഡ്മിനോട് പറയണം കേട്ടോ, ഏത് ബാച്ചിലാണെന്ന് എഴുതണേന്ന്. ഓ, പറയാം മാതാജി. എന്നിട്ട് എഴുതിക്കോളൂ. ഇന്ന് പരീക്ഷയുണ്ട്, അപ്പൊ എഴുതാത്തവരൊക്കെ എഴുതിക്കോളൂ കേട്ടോ. ആ. ഹരേ കൃഷ്ണ. അപ്പൊ ഹാപ്പി ശിവരാത്രി എല്ലാവർക്കും. ഹാപ്പി